പാലക്കാടുള്ള മാതാജി ആരെങ്കിലും ഉണ്ടോ? 4:30 കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ മാതാജി. എനിക്ക് അല്ലെങ്കിൽ കിട്ടണമായിരുന്നു. ശ്രീ രാധാഗോവിന്ദ് ടെമ്പിളിന്റെ ഗ്രൂപ്പിൽ ഇല്ല മാതാജി. ഇവിടെ ലിങ്ക് ഉണ്ടായിരുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദ അതായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ഭക്തി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അധ്യായം 4 അതീന്ദ്രിയ ജ്ഞാനം. നമ്മൾ 4ാമത്തെ അധ്യായം അല്ലെ. ഇന്നലെ കുറച്ച് ശ്ലോകം എടുത്തുള്ളൂ. നമ്മൾ കൂടുതൽ സംസാരത്തിലേക്ക് പോയപ്പോ ശ്ലോകങ്ങൾ വന്നില്ല ഇന്നലെ. 7 ശ്ലോകം എത്ര എടുത്ത് നമ്മൾ ഇന്നലെ? 7 ശ്ലോകം അല്ലെ. ഇന്നലെ എന്തൊക്കെയാ നമ്മൾ മനസ്സിലാക്കിയത്? എന്തൊക്കെയാ നമ്മൾ ഇന്നലെ കണ്ടത്? ഭഗവാൻ ആദ്യമായിട്ട് സൂര്യദേവനായ വിവസ്വനാണ് ഗീത ഉപദേശിച്ചത്. അത് കഴിഞ്ഞ് വിവസ്വൻ അത് മനുവിന് ഉപദേശിച്ചു കൊടുത്തു. മനു ഇക്ഷ്വാവിന് ഉപദേശിച്ചു കൊടുത്തു. ഇപ്പോ ഭഗവാൻ അർജുനന് യുദ്ധസമയത്ത് യുദ്ധം ചെയ്യാതിരിക്കാൻ പാടില്ല, അത് നിന്റെ കർമ്മമാണ് എന്ന് പറഞ്ഞിട്ട് ഗീത ഉപദേശിച്ചു കൊടുത്തു. എന്തുകൊണ്ടാണ് അർജുനന് ഭഗവത്ഗീത ഉപദേശിക്കാൻ കാരണം? എന്താണ്? ഭഗവാൻ മിത്രവും സുഹൃത്തുമായത് മിത്രവും ഭക്തനും ആയതുകൊണ്ടാണ് ഭഗവാൻ അർജുനനെ ഉപദേശിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു അല്ലെ. പിന്നെന്താ പറഞ്ഞ നമ്മള്? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാല് എന്ന് പറഞ്ഞു. അർജുനൻ ചോദിച്ചു ഭഗവാന്റെ അടുത്ത് അല്ലെ. ഭഗവാൻ അർജുനപ്പൊ ഒരു സംശയം വന്നു, വിവസ്വാൻ എങ്ങനെയാണത് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നതെന്ന് അല്ലെ. അപ്പൊ ഭഗവാൻ പറഞ്ഞു നമ്മളെല്ലാം എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയതാണ്. അത് നിനക്ക് ഓർക്കാൻ കഴിയില്ലെങ്കിലും എനിക്കത് ഓർക്കാൻ കഴിയുമെന്ന് ഭഗവാൻ പറഞ്ഞു. അതെ, അങ്ങനെ പറഞ്ഞു ഭഗവാൻ. പിന്നെ ഭഗവാന്റെ ജന്മത്തെ കുറിച്ച് പറഞ്ഞു. എന്താ പറഞ്ഞത്? 22 എന്താ പറയാ അവതാരങ്ങൾ എനിക്കുണ്ടെന്ന് ഭഗവാൻ പറഞ്ഞു. അങ്ങനെ ഇതിൽ പറഞ്ഞതാ? ഇതിലെന്താ പറഞ്ഞത്? അത് നമ്മൾ പറഞ്ഞതാ, ക്ലാസ്സിൽ എക്സ്ട്രാ പറഞ്ഞതാ. ഇന്നലെ നമ്മൾ ഭഗവത്ഗീതയിൽ എന്താ പറഞ്ഞത്? നമ്മൾ ഇന്നലെ എനിക്ക് ജനനമില്ല, ഞാൻ യുഗം തോറും അവതരിച്ചുകൊണ്ടേയിരിക്കുന്നു. എവിടെ അധർമ്മം ക്ഷയിക്കുന്നു അവിടെ ഞാൻ അവിടെയെല്ലാം അവതരിക്കുന്നു പറഞ്ഞു അല്ലെ. എന്താ ഇടയ്ക്ക് ക്ലിയർ ആവണില്ല മാതാജി? കട്ടായി പോകുന്നു. എന്റെ നെറ്റ് പ്രോബ്ലം ഉണ്ടോ? വോയിസ് ബ്രേക്ക് ആവുണ്ടോ? എല്ലാവർക്കും പ്രശ്നമുണ്ടോ? അപ്പൊ ഞാൻ വീഡിയോ ഓഫ് ചെയ്ത്. ഇപ്പൊ ഓക്കെ ആണോ? ഞാൻ ഓഫ് ചെയ്തു. ഞാൻ വീഡിയോ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നെറ്റ് ക്ലിയർ ആവുമല്ലോ, വോയിസ് ചിലപ്പോ ക്ലിയർ ആവും. അതുകൊണ്ടോ ഇപ്പൊ ക്ലിയർ ആവുന്നുണ്ട്. ഒരു ചെറിയൊരു വിഷയമുണ്ട്. ഇപ്പൊ ഞാൻ പറയുന്ന കേൾക്കുന്നത് ക്ലിയർ ആണോ? ക്ലിയർ ആണ്. ഓക്കെ. നെറ്റ് പ്രോബ്ലം ഉണ്ടാവും. അപ്പൊ ഞാൻ വീഡിയോ ഓഫ് ചെയ്ത് വെക്കുന്നുണ്ടാവും കേട്ടോ. കുറെ കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം, ഓൺ ആക്കാൻ പറ്റണെങ്കിൽ ചെയ്യാം. അപ്പൊ നമ്മൾ അതുവരെ നമ്മൾ കണ്ടു. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലായി? ഭഗവാന്റെ ജന്മത്തെ കുറിച്ച് പറഞ്ഞു. അതുപോലെ തന്നെ ഭഗവാൻ എന്തിനാണ് അവതരിക്കുന്നത്, ഭഗവാന്റെ അവതാരത്തെ കുറിച്ച് പറഞ്ഞു. ഭഗവാൻ എന്തിനാണ് അവതരിക്കുന്നത് നമ്മൾ പറഞ്ഞു അല്ലെ. എക്സ്ട്രാ നമ്മൾ പറഞ്ഞു പോയതാണ് ഭാഗവതത്തിൽ നമ്മൾ പറഞ്ഞ 22 അവതാരങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞു. പിന്നെ ആരൊക്കെ ക്ലാസ്സിൽ കയറിണ്ടായിരുന്ന? ദിവ്യമാതാജിനെ ഞാൻ കണ്ടിരുന്നു. പിന്നെ വേറെ ആരൊക്കെ കയറിണ്ടായിരുന്നെ? അനിത മാതാജി കയറിണ്ടായിരുന്നു. പിന്നെ
ഞാൻ കേറി ബിന്ദു മാതാജി ബിന്ദു റാണി കുമാർ. ആ കേറി. ശ്രീരേഖ കേറിയിട്ടുണ്ടായിരുന്നു മാതാജി. ബിജി രാജേഷ്. ഹരേഷ്ണ മംഗളാരത്തിൽ കയറിയൊന്ന് ഞാൻ കേറി മാതാജി. ക്ലാസ് ഇല്ല 5:45. 5:45 രാവിലെ 5:45 കയറിയിട്ടുണ്ടായിരുന്നു. 5:45 കയറി ഞാൻ. സുധ. മാതാജി കയറി. മംഗളാരത്തിക്ക് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞത് ആരാണ് ഇവിടെ? അന്ന ലിങ്കിന്റെ പ്രോബ്ലം കിട്ടുന്നില്ല മാതാജി. ബിന്ദു കിട്ടിയില്ലായിരുന്നു. എന്താ പറഞ്ഞത്? കേറുമ്പോ എന്താ പറഞ്ഞത്? ഇല്ല അതിന്റെ എനിക്ക് എനിക്കും കിട്ടിയില്ല മാതാജി. 5:45 കയറാൻ പറ്റി, 4:30 കയറാൻ പറ്റിയില്ല. പറ്റിയില്ല അല്ലേ? ഇല്ല. ഓക്കെ ഓക്കെ, നോക്കണ്ടെന്നുള്ളത് നമുക്ക് 5:45 കയറിയിട്ട് ഞാൻ 3 മാല ചൊല്ലി. മാല ചൊല്ലി. ഹരേ കൃഷ്ണ, ഹരിപോൽ. പുള്ളി എന്തായാലും ഈ ഭഗവത്ഗീത വായിക്കണം മാതാജി. കിട്ടണം എന്നുള്ളതാ. വായിക്കണം തീർച്ചയായിട്ടും. അതെ, സന്ധ്യക്ക് ഒരു 10 എണ്ണമെങ്കിലും ഞാൻ വായിക്കും. ഹരേ കൃഷ്ണ. നല്ല ചെയ്തു പോവാം നമുക്ക്. അപ്പൊ അത് ശരിക്കും മാറ്റം വന്നുകൊണ്ടിരിക്കും. നമുക്ക് തന്നെ അറിയാതെ മാറ്റം വന്നിരിക്കും. അപ്പൊ ക്ലാസ്സിൽ കയറുന്നവർക്ക് ഇന്ന് വല്ല ബുദ്ധിമുട്ട് തോന്നിയോ? ഇല്ല, കുഴപ്പമൊന്നും ഉണ്ടായില്ല. ചാടി എഴുന്നേറ്റ് സമയം അലാറം വെച്ച് കയറി, പക്ഷെ കയറാൻ പറ്റിയില്ല അതില്. ഹരേ കൃഷ്ണ. കേൾക്കാൻ പറ്റി. ഞാൻ അന്നേരത്തേക്ക് അമ്പലത്തിൽ പോവും, വീട്ടില് പൂജ കാര്യം, വിളക്ക് കത്തിപ്പ് എല്ലാം അതിന്റെ ഇടയ്ക്കൂടെ അതെല്ലാം കൂടെ നടത്തി. അതുകൊണ്ട് എനിക്ക് എല്ലാം കിട്ടുന്നില്ലായിരുന്നു. മാതാജി എനിക്ക് ഈ സമയത്ത് എഴുന്നേൽക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടില്ല. കാരണം ഞാൻ 4:30 എഴുന്നേൽക്കുന്ന ആളാ. ഒരു യോഗയുണ്ട്, 5 മണിക്ക് ഒരു യോഗ ക്ലാസ് ഉണ്ട്. അതുകൊണ്ട് 4:30 ആകുമ്പോൾ ഞാൻ എഴുന്നേൽക്കും. അതുകൊണ്ട് തന്നെ എഴുന്നേൽക്കുന്ന കാര്യത്തിൽ ബുദ്ധിമുട്ടില്ല. പക്ഷെ ഇപ്പൊ ഇത്തിരി തണുപ്പ് കൂടുതലാണ്. സഹിക്കാൻ വയ്യാത്ത തണുപ്പ് കുറച്ച് ദിവസം കൊണ്ട്. ഞങ്ങള് ഗുജറാത്താണ്. അത് ശരിയാ. ഹരേ കൃഷ്ണ. അപ്പൊ നോക്കിയിട്ട് പറ്റുന്ന പോലെ ചെയ്തോളൂ. നല്ലതാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യാം. നല്ലത് തന്നെയാണ്. ഹരേ കൃഷ്ണ. നോക്കിയിട്ട് പറ്റുന്ന പോലെ ചെയ്യട്ടോ. നമുക്ക് തോന്നാണ് അതുകൊണ്ട് ഉപയോഗമുണ്ട്, കാര്യമുണ്ട്, നമുക്ക് എന്തെങ്കിലും മാറ്റം ഫീൽ ചെയ്യണ്ടെങ്കിൽ നിങ്ങൾ അത് കണ്ടിന്യൂ ചെയ്ത് പോകാം. ഒരാഴ്ച നോക്കി നോക്കാം. 7 വരെ നമ്മൾ എടുത്തു അല്ലെ? ഇനി 8ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി യുഗം തോറും ഞാൻ അവതരിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പൊ ഭഗവാൻ പറയുന്നത് എന്താണ്? ഭഗവാൻ ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കും. എന്തിനാണ് ഭഗവാൻ അവതരിക്കുന്നത്? ഭക്തന്മാരെ രക്ഷിക്കാൻ, ദുഷ്കൃതികളെ നിഗ്രഹിക്കാൻ, ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ. അപ്പൊ 3 കാര്യങ്ങൾക്കായിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത്. എന്തിനൊക്കെയാണ്? ഒന്ന്, ഭക്തന്മാരെ രക്ഷിക്കാൻ, ദുഷ്കൃതികളെ നിഗ്രഹിക്കാൻ, ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടി യുഗം തോറും ഞാൻ അവതരിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പൊ ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കുന്നുണ്ട്. ഇപ്പൊ ലക്ഷ്യം 3 കാര്യങ്ങളാ പറഞ്ഞത് അല്ലെ? ഭക്തന്മാരെ രക്ഷിക്കുക, ദുഷ്കൃതികളെ നിഗ്രഹിക്കുക, ധർമ്മത്തെ പുനഃസ്ഥാപിക്കുക. അവതാരങ്ങൾ പല വിധത്തിലുണ്ട്. അപ്പൊ ഭഗവാന്റെ അവതാരങ്ങൾ നമ്മളിപ്പോ ഇന്നലെ പറഞ്ഞു അല്ലെ? നമ്മള് ഭഗവതത്തിൽ എണ്ണി പറഞ്ഞ അവതാരങ്ങൾ 22 എണ്ണം നമ്മൾ പറഞ്ഞു. ഈ ഭഗവാന്റെ അവതാരങ്ങളെ പലതായിട്ട് കാറ്റഗറി ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് തരംതിരിച്ചിരിക്കുന്നത്? പുരുഷാവതാരങ്ങൾ, ഗുണാവതാരങ്ങൾ, ലീലാവതാരങ്ങൾ, ശക്തിയാവേശ അവതാരങ്ങൾ, മന്വന്തര അവതാരങ്ങൾ, യുഗാവതാരങ്ങൾ. അപ്പോ ഈ അവതാരങ്ങളുടെ എല്ലാം ഉറവിടം ആരിലാണ്? ഭഗവാനിലാണ്. ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്നാണ് ഈ എല്ലാ അവതാരങ്ങളെയും ഉറവിടം. അതുകൊണ്ട് ഭഗവാനെ നമുക്ക് എന്ത് പറയാം? അവതാരി എന്ന് പറയാം. എല്ലാ അവതാരങ്ങളുടെയും ഉറവിടമാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. അതുകൊണ്ട് ഭഗവാനെ അവതാരി എന്ന് പറയാം. അപ്പൊ അവതാരങ്ങള് പലതരത്തിലുണ്ട്. ഏതൊക്കെയാണ്? പുരുഷാവതാരം, ഗുണാവതാരം, ലീലാവതാരം, ശക്തിയാവേശ അവതാരം, മന്വന്തര അവതാരം, യുഗാവതാരം. 6 തരത്തിലാണ് അവതാരങ്ങൾ പറയുന്നത്. ഇപ്പൊ ഗുണാവതാരം, പുരുഷാവതാരം എന്ന് പറഞ്ഞാല് നമുക്ക് പരിചയമുണ്ട്. ഏതാണ്? കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു ഉണ്ടല്ലോ. അതാണ് ഭഗവാന്റെ പുരുഷാവതാരം എന്ന് പറഞ്ഞത്. ഇപ്പൊ 3 പേരിന് പകരം പുരുഷാവതാരം എന്ന് പറഞ്ഞാൽ ഈ 3 പുരുഷാവതാരത്തിൽ വരുന്നത്. ഗുണാവതാരം എന്ന് പറഞ്ഞ ഗുണങ്ങളുടെ അധിപന്മാരായിട്ടുള്ള ഭഗവാന്റെ അവതാരങ്ങൾ. അതൊക്കെയാണ് ഗുണങ്ങളുടെ വരുന്നത്. ഏതൊക്കെയാണ് വരുന്നത്? ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ. അതാണ് എന്ത്? ഗുണാവതാരത്തിൽ വരുന്നത്. ബ്രഹ്മാവും വിഷ്ണു മഹേശ്വരനാണ് ഗുണാവതാരത്തിൽ വരുന്നത്. ഇതില് വിഷ്ണു എന്തിന്റെ അധിപനാണ്? സത്വഗുണത്തിന്റെ അധിപനാണ്. പിന്നെ ബ്രഹ്മാവ് രജോ ഗുണത്തിന്റെ അധിപനാണ്. മഹാദേവൻ തമോ ഗുണത്തിന് അധിപനാണ്.
മൂന്നാമത്തത് ലീലാവതാരങ്ങൾ. അപ്പൊ ഭഗവാന്റെ ഓരോ ലീലകൾ ചെയ്യാൻ വേണ്ടിട്ട് ഭഗവാൻ അവതരിക്കും. ഒരു ലീല ചെയ്യാൻ വേണ്ടിട്ട് ഭഗവാൻ അവതരിക്കും. അതാണ് ഭഗവാന്റെ ലീലാവതാരം. ഇപ്പൊ മത്സ്യം, കൂർമ്മം, വരാഹം ഇതൊക്കെ എന്താണ്? ലീലാവതാരങ്ങളാണ്. ഒരു പ്രത്യേക ലീലയ്ക്ക് വേണ്ടിയിട്ടാണ് ഇവരൊക്കെ അവതരിക്കുന്നത്. ഈ ഭഗവാൻ ഈ അവതാരം എടുക്കുന്നത്. അപ്പൊ അത് ലീലാവതാരം എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് അടുത്തത് ശക്തിയാവേശ അവതാരം. ശക്തിയാവേശ അവതാരം എന്താണ്? ഒരു പ്രത്യേക ശക്തി, ഭഗവാന്റെ ഒരു പ്രത്യേക ഒരു കാര്യത്തിന് വേണ്ടി ഒരു പ്രത്യേക ശക്തി കൊടുക്കുന്ന അവതാരങ്ങൾ. അതായത് ഭഗവാന്റെ ഫുള്ള് പവർ അവർക്ക് ഉണ്ടാവില്ല, പക്ഷെ ഏതെങ്കിലും ഒരു ശക്തി കൊടുക്കാണ്. ഇപ്പൊ നാരദ മഹർഷി അല്ലെങ്കിൽ ബ്രഹ്മദേവൻ സൃഷ്ടി നടത്താനായിട്ട് ബ്രഹ്മദേവനായ ഒരു ശക്തി കൊടുക്കാണ്. ഭഗവാനെ കുറിച്ച് ഈ മുഴുവൻ 3 ലോകങ്ങളിലും ഭഗവാനെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുക, അല്ലെ? ഭഗവാനെ എപ്പോഴും കീർത്തിച്ചു കൊണ്ടിരിക്കുക, നാരായണ നാമം ലാവല്യക്കും എത്തിച്ചു കൊടുക്കാനായിട്ട് അങ്ങനെ ശക്തി കൊടുക്കുന്ന അത് ഇപ്പൊ നാരദ മഹർഷിയൊക്കെ. അപ്പൊ അതൊക്കെ ആരിൽ വരുന്നതാണ്? എന്തിൽ വരുന്നതാണ്? ശക്തിയാവേശ അവതാരത്തിൽ വരും. മന്വന്തര അവതാരം. ഓരോ മന്വന്തരങ്ങളിലും ഭഗവാൻ അവതരിപ്പിക്കും. ആകെ മന്വന്തരം എന്ന് വെച്ചാല് ഒരു മനുവിന്റെ കാലയളവിനാണ് മന്വന്തരം എന്ന് പറയുന്നത്. അങ്ങനെ 14 മനുക്കളാണുള്ളത്. ഓരോ മനുക്കളിലും മനുവിന്റെ കാലയളവിലും ഭഗവാന്റെ അവതാരങ്ങൾ ഉണ്ടാവും. അപ്പൊ ഈ മന്വന്തരാവതാരവും ഈ അവതാരങ്ങൾ മിക്സ് ആയിട്ട് വരാം. ഇപ്പൊ ഈ മന്വന്തരാവതാരത്തിലായിരിക്കും ലീലാവതാരങ്ങളൊക്കെ നടക്കുന്നുണ്ടാവുക. അപ്പൊ ഈ അവതാരം എന്ന് പറയുമ്പോ ഏത് വരും? ലീലാവതാരം അതിൽ വന്നിട്ടുണ്ടാവും. അങ്ങനെ അത് ഇപ്പൊ പറയുമ്പോ നമുക്ക് മന്വന്തരാവതാരങ്ങളും മന്വന്തരത്തിലെ അവതാരങ്ങൾ എന്ന് പറഞ്ഞാല് അതും പറയും. പിന്നെ യുഗാവതാരങ്ങൾ. ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കും. അപ്പൊ നമുക്കറിയാം 4 യുഗങ്ങളുണ്ട്, അല്ലെ? അപ്പൊ ഓരോ യുഗത്തിലും ഇപ്പൊ കലിയുഗത്തിൽ അവതരിക്കും, പിന്നെന്താണ് സത്യയുഗത്തില്, ത്രേതായുഗത്തില്, ദ്വാപരയുഗത്തിലൊക്കെ ഭഗവാന്റെ അവതാരങ്ങൾ വരും. അതാണ് എന്ത്? യുഗാവതാരങ്ങൾ എന്ന് പറയുന്നത്. ഇപ്പൊ സത്യയുഗത്തില് ഭഗവാന്റെ അവതാരം ഏതാണ്? അറിയാവോ സത്യയുഗത്തിലുള്ള ഭഗവാന്റെ അവതാരം? പരശുരാമൻ, പരമാത്മാവ്, പരശുരാമൻ, ബ്രഹ്മാവ്, പരശുരാമൻ, വ്യാസൻ, വ്യാസദേവൻ, നാരദൻ. പരശുരാമൻ അതല്ല. ഏതാവതാരം നമ്മൾ പറഞ്ഞത്? കലിയുഗത്തിലുള്ള കലിയുഗത്തിലെ യുഗാവതാരങ്ങളല്ല. സത്യയുഗത്തില് ഭഗവാന്റെ ലീലാവതാരം വന്നിരിക്കുന്നത് ആരാണ്? നരസിംഹ ഭഗവാൻ ഏത് യുഗാണ്? സത്യയുഗത്തിലല്ല വന്നിരിക്കുന്നത്. അതെ അതെ, നരസിംഹാവതാരം. പിന്നെ അതുപോലെ തന്നെ ത്രേതായുഗത്തിൽ ആരാണ്? ശ്രീരാമൻ ഏത് സമയം വന്നിരിക്കുന്നത്? ത്രേതായുഗത്തിൽ, അല്ലെ? പിന്നെ ശ്രീകൃഷ്ണൻ ഏത് യുഗത്തിലാണ് വന്നിരിക്കുന്നത്? ഭഗവാൻ സ്വയം ദ്വാപരയുഗത്തിൽ. അപ്പൊ ഇതൊക്കെ യുഗാവതാരങ്ങൾ. ഭഗവാൻ സ്വയം അവതരിച്ചതാണ് ദ്വാപരയുഗത്തില്. അപ്പൊ ഇതൊക്കെ എന്താണ്? ഭഗവാന്റെ അവതാരങ്ങൾ. എല്ലാ അവതാരങ്ങളുടെ ഉറവിടം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ജന്മകർമ്മച്ച മേ ദിവ്യം ഏവം യോ വേത്തി തത്വതഃ തെക്താദേ. യുഗാവതാരത്തിൽ എന്തായിട്ടാണ് അവതരിച്ചത്? ഏത് യുഗാവതാരത്തിൽ എന്തായിട്ടാണ് അവതരിച്ചത് ഭഗവാൻ? യുഗാവതാരത്തിൽ ഓരോ യുഗത്തിലും ഇപ്പൊ ഫസ്റ്റ് സത്യയുഗത്തില് ഭഗവാൻ നരസിംഹമായിട്ട് വന്നു, ത്രേതായുഗത്തില് ശ്രീരാമനായിട്ട് വന്നു, ദ്വാപരയുഗത്തില് ശ്രീകൃഷ്ണനായിട്ട് സ്വയം അവതരിച്ചു, കലിയുഗത്തില് ഭഗവാന്റെ രഹസ്യാവതാരം ചൈതന്യ മഹാപ്രഭു. അത് കൂടാതെ കലിയുഗത്തിൽ ഒരു അവതാരം കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഏതാണ്? ശ്രീബുദ്ധൻ കലിയുഗത്തിൽ കഴിഞ്ഞു പോയില്ലേ? ശ്രീബുദ്ധന്റെ അവതാരം. ഇനി ഒരെണ്ണം വരാനുണ്ട്. അതേതാണ്? കൽക്കി അവതാരം, അല്ലെ? ജന്മകർമ്മച്ച മേ ദിവ്യം ഏവം യോ വേത്തി തത്വതഃ തെക്താദേഹം പുനർജന്മ നൈതി മാമേതി സ്വാർജുന. അല്ലയോ അർജുന, എന്റെ ജനനത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല, അവർ ശാശ്വതമായ എന്റെ ലോകത്തിലെത്തുന്നു. അപ്പൊ ഇവിടെ പറയുന്നത്, അല്ലയോ അർജുന, എന്റെ ജന്മത്തിനെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർക്ക് മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കാനായിട്ട് സാധിക്കില്ല. അവർക്ക് എന്ത് സാധിക്കും? അവർക്ക് ശാശ്വതമായ എന്റെ ലോകത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ പ്രവർത്തികളെ കുറിച്ചുമുള്ള ഒരു അതീന്ദ്രിയമായ സ്വഭാവം ഗ്രഹിച്ചവർക്ക് പിന്നെ വീണ്ടും ഈ ഭൗതിക ലോകത്തിലേക്ക് ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. അവർക്ക് ശാശ്വതമായ എന്റെ ലോകത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും.
തേൻകുപ്പിയുടെ പുറം നക്കുന്നത് പോലെ ഭഗവത്ഗീത ഭൗതികമായ പാണ്ഡിത്യം കൊണ്ട് വ്യാഖ്യാനിക്കുന്നവർക്ക് മോചനം ലഭ്യമല്ല. അത്തരക്കാർക്ക് ഈ ലോകത്തിൽ പ്രാധാന്യമേറിയ സ്ഥാനമാനങ്ങൾ ലഭിച്ചേക്കാം, എങ്കിലും അവർ മുക്തിക്ക് അർഹരാകണമെന്നില്ല. ഇത് മനസ്സിലാക്കി അറിവോടെയും വിശ്വാസദാർഢ്യത്തോടെയും കൃഷ്ണാവബോധം വളർത്തിയെടുത്ത് സമ്പൂർണത കൈവരിക്കണം. അപ്പൊ നമ്മളൊരു തേൻകുപ്പിയുടെ പുറം നക്കി കഴിഞ്ഞാൽ നമുക്ക് എന്തറിയാൻ സാധിക്കില്ല? ആ തേനിന്റെ മധുരം അറിയാൻ സാധിക്കില്ല. അതേപോലെ തന്നെ ഭഗവത്ഗീതയെ ഭൗതികമായ പാണ്ഡിത്യം കൊണ്ട് നമുക്ക് വ്യാഖ്യാനിച്ചാൽ നമുക്ക് എന്ത് മനസ്സിലാകില്ല? ഭഗവത്ഗീത മനസ്സിലാക്കാൻ സാധിക്കില്ല. ഭക്തി കൊണ്ട് മാത്രമേ നമുക്ക് എന്തറിയുള്ളൂ? ഭഗവത്ഗീത അറിയാനായിട്ട് സാധിക്കുള്ളൂ. ഭൗതികമായ പാണ്ഡിത്യം കൊണ്ട് ഒരിക്കലും നമുക്ക് ഭഗവത്ഗീത മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അതേപോലെ തന്നെ എന്താ പറയണത്? ഭഗവാനെ മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? അറിവോടെയും വിശ്വാസദാർഢ്യത്തോടെയും കൃഷ്ണാവബോധത്തോടെ നമ്മള് ഭഗവാനെ മനസ്സിലാക്കണമെങ്കിൽ ഇതൊക്കെ നമുക്ക് ഉണ്ടായിരിക്കണം. നമ്മള് മുക്തിക്ക് അർഹരാകണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമ്മൾ ഇത് മനസ്സിലാക്കിയിട്ട് അത് ഭൗതികമായ രീതിയിലല്ലാതെ ആയിരിക്കണം നമ്മൾ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് ശ്രമിക്കണം, ഭക്തിപരമായിട്ട്. അതല്ലെങ്കിൽ ഇപ്പൊ പറയാണ് ഭൗതികമായ രീതിയിലുള്ളവർക്ക് പല സ്ഥാനമാനങ്ങൾ ലഭിക്കാം, പക്ഷെ അവർക്ക് എന്ത് കിട്ടില്ല? മുക്തിക്ക് അവർക്ക് ഒരിക്കലും അർഹത ഉണ്ടാവില്ല. അങ്ങനെ അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ എന്ത് വളർത്തിയെടുക്കണം? നമ്മൾ കൃഷ്ണാവബോധത്തോടെ നമ്മൾ ലക്ഷ്യം സമ്പൂർണത, അത് പരിപൂർണത വളർത്തിയെടുക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. സ്പീഡ് കൂടുന്നുണ്ടോ ഞാൻ പറയുന്നത്? ഓക്കെ. മന്മയാ മാമുപാശ്രിതഃ ബഹവോ ജ്ഞാന തപസാ പൂതാ മത്ഭാവമാഗതഃ. രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതരായി എന്നിൽ തന്നെ മുഴുകി ശരണം പൂകിയ അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യപ്രേമബദ്ധരായിട്ടുണ്ട്. ഇവിടെ എന്തൊക്കെയാ പറഞ്ഞത്? രാഗം, ഭയം, ക്രോധം, 3 കാര്യങ്ങളാ പറയണല്ലേ? രാഗം, ഭയം, ക്രോധം. രാഗം എന്ന് പറഞ്ഞാല് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളോട് നമുക്ക് എന്തുണ്ടാകാണ്? നമുക്ക് ഭൗതികമായിട്ടുള്ള സുഖങ്ങൾ ഉണ്ടല്ലോ നമ്മുടെ, അതില് ആസക്തിയിൽ മുഴുകിയിരിക്കുന്ന ഒരു വ്യക്തിയാണ് രാഗം എന്ന് പറഞ്ഞാല് ഭൗതികമായിട്ടുള്ള സുഖ സൗകര്യങ്ങളില് മുഴുകിയിരിക്കുന്ന ഒരു വ്യക്തി. പിന്നെ ഭയം എന്ന് വെച്ചാല് മരണത്തിനോടുള്ള ഭയം. ക്രോധം, ദേഷ്യം, നമ്മളല്ലേ ഇതിൽ നിന്ന് മോചിതരാവും. ഇപ്പൊ ഈ ഭൗതികമായ സുഖ സൗകര്യങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും ക്രോധത്തിൽ നിന്നും നമ്മൾ മോചിതരായിട്ട് ഭഗവാനെ തന്നെ മുഴുകി ശരണം പൂകിയിട്ടുള്ള അനേകം പേര് എന്ത് സാധിക്കും? ഭഗവാനെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായിട്ട് ഭഗവാനിൽ ദിവ്യപ്രേമബദ്ധരായിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഭഗവാനിൽ ദിവ്യപ്രേമബദ്ധരാകാനായിട്ട് സാധിക്കും. 3 കാര്യങ്ങൾ നമ്മൾ മാറ്റണം. എന്തൊക്കെയാണ്? രാഗം, ഭയം, ക്രോധം നമ്മള് മാറ്റിയിരിക്കണം. അതെങ്ങനെ സാധിക്കുന്നത്? നമുക്കത് സാധിക്കുന്നത് ഒരു വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ കീഴിൽ ഭക്തി സേവനം അനുഷ്ഠിച്ചുകൊണ്ട് ഒരാൾക്ക് ഭൗതിക ആസക്തികളിൽ നിന്നും ആധ്യാത്മിക വ്യക്തിത്വത്തിൽ കുറിച്ചുള്ള ഭയത്തിൽ നിന്നും ശൂന്യതാവാദത്തിൽ നിന്നുമുള്ള ഉളവായിട്ടുള്ള ഇച്ഛാഭംഗങ്ങളിൽ നിന്നും മുക്തനായി പരമപദം പ്രാപിക്കാൻ കഴിയും. അപ്പൊ ഒരു വിശ്വാസിനായിട്ടുള്ള ആധ്യാത്മിക ഗുരുവിന്റെ കീഴില് ക്രമേണ ഭക്തിയുടെ സേവനം അനുഷ്ഠിച്ചുകൊണ്ട് ഒരാൾക്ക് എന്ത് സാധിക്കും? ഭൗതികമായിട്ടുള്ള ആസക്തികളിൽ നിന്നും ആധ്യാത്മിക വ്യക്തിത്വങ്ങളെ കുറിച്ചുള്ള ഭയത്തിൽ നിന്നും ശൂന്യതാവാദത്തിൽ നിന്നും ഉളവായിട്ടുള്ള ഇച്ഛാഭംഗങ്ങളിൽ നിന്നും മുക്തനായിട്ട് പരമമായ പദം പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ അത് നമ്മൾ എന്ത് വേണം? അതിന് തന്നെ ഒരു ഗുരുവിനെ സ്വീകരിച്ച ആ ഗുരുവിൽ തന്നെ ആയിരിക്കണം. നമ്മളിപ്പോ അർജുനൻ എന്താണ് തീരുമാനം എടുക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോ അർജുനൻ ആര് സ്വീകരിച്ചു? ഗുരുവായിട്ട് ഭഗവാൻ. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നപ്പോ അർജുനന് വേണ്ട നിർദ്ദേശം കൊടുക്കാൻ ആർക്ക് സാധിക്കാണ്? ഭഗവാന് സാധിക്കാണ്. നമ്മുടെ ഒക്കെ ജീവിതത്തിൽ എന്തുണ്ടാവും? ഇതേപോലത്തെ അവസ്ഥകൾ വരും. നമുക്ക് തീരുമാനം എടുക്കാൻ പറ്റാത്ത അങ്ങനത്തെ സാഹചര്യങ്ങൾ നമ്മൾ എല്ലാവരുടെ ജീവിതത്തിലൂടെയും കടന്നു പോകും. നമുക്ക് ഏതാണ് ശരിയെന്ന് മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? സ്വന്തമായിട്ട് നമ്മൾ ഒരിക്കലും തീരുമാനം എടുക്കാതെ നമുക്ക് വിശ്വാസിനായിട്ടുള്ള ഒരു ഗുരു അല്ലെങ്കിൽ ഒരു ആചാര്യൻ അല്ലെങ്കിൽ നമുക്ക് അത്രയും നല്ല രീതിയിൽ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാൻ സാധിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്തിരിക്കണം? നമ്മള് ഒരു എന്താ പറയാ തീരുമാനങ്ങൾ എടുക്കാനായിട്ട് ആ വ്യക്തിയെ നമ്മള് അഭയം തേടണം. അങ്ങനെയുള്ള ഒരു വ്യക്തിയിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് വേണ്ട ഹരകൃഷ്ണ എന്ത് മാതാജി? ഒരാളുടെ ഉപദേശം സ്വീകരിക്കണം എന്ന് പറയുമായിരുന്നു. അതെ ഹരേ കൃഷ്ണ മാതാജി. ആ വേർഡ് എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. താങ്ക് യു മാതാജി. അപ്പൊ നമ്മൾ അങ്ങനെയുള്ള ഒരു വ്യക്തിയിൽ നമ്മൾ എന്ത് ചെയ്യണം? ഉപദേശം തേടണം.
അപ്പൊ നമ്മൾ എപ്പോഴും ചിന്തിക്കണം, നമ്മൾ ഉപദേശം തേടുന്ന വ്യക്തി എങ്ങനെയുള്ള ആയിരിക്കണം? ആ വ്യക്തി വിശ്വാസനായ വ്യക്തിയായിരിക്കണം, ആധ്യാത്മിക ഗുരുവായിരിക്കണം. കാരണം ആധ്യാത്മിക ഗുരു എന്നെടുത്ത് പറയണത് എന്താണ്? നമ്മളൊക്കെ എങ്ങനെയാണ്? നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച വ്യക്തികളല്ല. നമ്മളിപ്പോ നമ്മളിപ്പോ ഒരാളോട് ദേഷ്യം വന്നു, നമ്മളിപ്പോ മൂന്നാമത്തെ ഒരാളോട് പറയാണ്, എനിക്ക് അയാളോട് ഭയങ്കര ദേഷ്യം തോന്നി, എനിക്ക് പക്ഷെ ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റണില്ല, അവരായിട്ട് ഭയങ്കര പ്രോബ്ലം ആണെന്ന് പറയുമ്പോ മൂന്നാമത്തെ ഉള്ള ഒരാള് ചിലപ്പോ എന്ത് പറയും? നീ പറഞ്ഞത് ശരിയാണ്, നീ അവരോട് മിണ്ടാൻ നിൽക്കണ്ട, നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ നമ്മളോട് പറയും അല്ലെ? അപ്പൊ അത് കൂടിക്കൊണ്ടിരിക്കും. എരിയിൽ എണ്ണ ഒഴിച്ചിരുന്നാല് നമുക്ക് ആ ദേഷ്യം കൂടിക്കൊണ്ടിരിക്കും. പക്ഷെ ഒരു ഗുരു ആണെങ്കിൽ എന്താ ചെയ്യണ്ടാവുക? നമ്മളോട് പറഞ്ഞു തരും, നമ്മളത് സഹിക്കാൻ പഠിക്കേണ്ടതാണ്, നമ്മൾ അങ്ങനെ കാണിക്കാൻ പാടില്ലാത്തതാണ്. അങ്ങനെ നമ്മളോട് പറഞ്ഞു തരുമ്പോ നമുക്ക് എന്താണ്? ആ ദേഷ്യം നമ്മളെ കുറയുകയും ചെയ്യും, നമ്മൾ അതിൽ നിന്ന് കുറച്ചൊരു മാറ്റം, രണ്ടും തമ്മിൽ വ്യത്യാസം ഉണ്ടാവും എപ്പോഴും. അപ്പൊ നമ്മൾ എപ്പോഴും ആരിൽ നിന്നാണ് ഉപദേശങ്ങൾ തേടേണ്ടത്? അതായത് നമ്മൾ പറയുന്ന വാചോ വേഗം, മനസ്സ ക്രോധ വേഗം, ജിഹ്വാ വേഗം, ഉദര ഉപസ്ഥ വേഗം. അതായത് വാക്ക്, മനസ്സ്, വാചോ വേഗം, മനസ്സ ക്രോധം, വാക്ക്, മനസ്സ്, ക്രോധം, ജിഹ്വ, ഉദരം, ഉപസ്ഥം. ഈ 6 കാര്യങ്ങൾ, 6 ഇന്ദ്രിയങ്ങളുടെ ത്വരകളെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വ്യക്തി, ആ വ്യക്തിയാണ് ആര്? ഗുരു എന്ന് പറയുന്നത്. അതായത് വാക്ക്, മനസ്സ്, ക്രോധം, ജിഹ്വ, ഉദരം, ഉപസ്ഥം, ജനനേന്ദ്രിയങ്ങൾ. അതാണ് പറഞ്ഞത്. ഈ 6 കാര്യങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വ്യക്തിയായിരിക്കും ആരൊരു ഗുരു. അങ്ങനെയുള്ള ഒരു വ്യക്തിയിൽ നിന്നായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നമ്മൾ ഉപദേശം തേടാനായിട്ട് ശ്രമിക്കേണ്ടത്. യേ യഥാ മാം പ്രപദ്യന്തെ താം തഥൈവ ഭജാമ്യഹം മമാവത്മാനുവർത്തന്തെ മനുഷ്യാ പാർത്ഥ സർവശഃ. എന്നിൽ ശരണം പ്രാപിക്കുന്നതനുസരിച്ച് ഏവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാവിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. അപ്പൊ എന്നിൽ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് ഞാൻ എന്ത് ചെയ്യാണ്? എല്ലാവർക്കും തക്കതായിട്ടുള്ള പ്രതിഫലം ഞാൻ നൽകാണ്. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാവിധത്തിലും എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? എന്റെ മാർഗത്തെ പിന്തുടർന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഓരോരുത്തർക്കും ഭഗവാൻ എങ്ങനെയാ ചെയ്യുന്നത്? നമ്മൾ എപ്രകാരമാണോ നമ്മൾ ചെയ്യുന്നത് അതിനനുസരിച്ചുള്ള പ്രതിഫലമാണ് നമുക്ക് ഭഗവാൻ നൽകുന്നത്. നമ്മൾ ഭഗവാനോട് ആത്മാർത്ഥമായിട്ട് നമ്മൾ ചെയ്യുമ്പോ ഭഗവാനും നമ്മളോട് എന്ത് ചെയ്യും? തിരിച്ചു ചെയ്യും. നമ്മൾ എങ്ങനെയാ? നമ്മളിപ്പോ രാവിലെ എഴുന്നേറ്റ് ഫസ്റ്റ് തന്നെ ഭഗവാനെ വിളിച്ചാൽ ഭഗവാനും നമ്മൾ എന്ത് ചെയ്യും? നമ്മളെ ഫസ്റ്റ് തന്നെ കൺസിഡർ ചെയ്യും. നമ്മളെല്ലാം കഴിഞ്ഞിട്ട് ഭഗവാനെ നോക്കുന്ന ഭഗവാനും എന്ത് ചെയ്യും? നമ്മളെ അതേപോലെ തന്നെ ഭഗവാനും നമ്മളെ വെയിറ്റിംഗ് ലിസ്റ്റിൽ വെക്കും അല്ലെ? അപ്പൊ നമ്മൾ എങ്ങനെയാണോ നമ്മൾ ഭഗവാനോട് ചെയ്യുന്നത് അതിന്റെ തോതനുസരിച്ച്, നമ്മൾ ആ ചെയ്യുന്ന തോതനുസരിച്ചാണ് നമുക്ക് ഓരോരുത്തർക്കും ഭഗവാൻ തിരിച്ച് പ്രതിഫലം നൽകുന്നത്. ഏവരും കൃഷ്ണനെ പ്രാപിക്കാനുള്ള തങ്ങളുടെ ആഗ്രഹത്തിന്റെ തോതനുസരിച്ച് സംതൃപ്തി നേടുന്നു. ഇന്ദ്രിയ ലോകത്തിൽ അതീന്ദ്രിയ ലോകത്തിലും കൃഷ്ണൻ തന്റെ ശുദ്ധഭക്തന്മാരുമായി അവരുടെ അഭിലാഷ പ്രകാരം അതീന്ദ്രിയ ഭാവേന പ്രതികരിക്കുന്നു. അപ്പൊ എല്ലാം എങ്ങനെയാ നടക്കുന്നത്? നമ്മുടെ ആഗ്രഹത്തിന്റെ തോതനുസരിച്ചാണ് നടക്കുന്നത്. നമ്മൾ എത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ടോ അതിന്റെ ആ തോതനുസരിച്ചാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഭഗവാനുമായിട്ട് ബന്ധപ്പെടാനുള്ള ഒരു അവസരം നമുക്ക് കിട്ടുന്നത്. ഭഗവാൻ ചെയ്യുന്നത് ഫലേച്ഛയോടെ കർമ്മം ചെയ്യുന്നവർക്ക് തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മങ്ങളുടെ അഭിഷ്ട ഫലങ്ങൾ യജ്ഞേശ്വരനായ ഭഗവാൻ കൊടുക്കുന്നു. യോഗാശക്തികൾ അന്വേഷിക്കുന്ന യോഗികൾക്ക് അതും ലഭിക്കുന്നു. ഏതൊരാളുടെയും വിജയം ഭഗവത് കാരുണ്യത്തെ മാത്രം ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അപ്പൊ ഫലേച്ഛയുടെ കർമ്മം ചെയ്യുന്നവർക്ക് എന്ത് ചെയ്യും? അതിന്റെ ഫലം കിട്ടും, അതിന്റെ കർമ്മത്തിന്റെ ഫലം കിട്ടും. നിർദ്ദിഷ്ട കർമ്മങ്ങളുടെ അഭിഷ്ട ഫലങ്ങൾ ചെയ്യുന്നവർക്ക് അത് കൊടുക്കും ഭഗവാൻ. യോഗ ശക്തികൾ അന്വേഷിക്കുന്ന യോഗികൾക്ക് അതും കൊടുക്കും ഭഗവാൻ. അപ്പൊ എങ്ങനെയാണോ ആരാണോ ഏത് രീതിയിലാണോ നമ്മൾ ആഗ്രഹിക്കുന്നത് ആ രീതിയിലാണ് ഭഗവാൻ ഓരോരുത്തർക്കും ഭഗവാന്റെ ആ കാരുണ്യം ചൊരിയുന്നത്. കാക്ഷന്ത കർമ്മണാം സിദ്ധിം യജന്ത ഇഹ ദേവതാഃ ക്ഷിപ്രം ഹി മാനുഷേ ലോകേ സിദ്ധിർഭവതി കർമ്മച. ഈ ലോകത്തിൽ ജനങ്ങൾ കാമ്യകർമ്മങ്ങളിൽ വിജയം വരിക്കാൻ ആഗ്രഹിക്കുന്നത് മൂലം ദേവന്മാരെ ആരാധിക്കുന്നു. ഇവിടെ കർമ്മങ്ങൾക്ക് വേഗത്തിൽ ഫലം സിദ്ധിക്കാറുണ്ടല്ലോ. ഈ ലോകത്തില് ജനങ്ങൾ എങ്ങനെയാണ്? കാമ്യകർമ്മങ്ങളില് വിജയം കൈവരിക്കാൻ ആഗ്രഹിക്കുന്നത് മൂലം നമ്മൾ കാമ്യകർമ്മങ്ങൾ ചെയ്യാം. കാമ്യകർമ്മങ്ങൾ എന്ന് വെച്ചാൽ എന്താണ്? കാമ്യകർമ്മങ്ങൾ കേട്ടിട്ടുണ്ടോ? കാമ്യകർമ്മങ്ങള് കാമ്യകർമ്മങ്ങൾ എന്ന് വെച്ചാൽ ഫലം ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് ഫലം ആഗ്രഹിച്ച് ചെയ്യണത്. അതന്നെ, ഫലം ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളാണ് എന്ത്? കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുമ്പോ അതിൽ വിജയം കൈവരിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യും? ദേവന്മാരെ ആരാധിക്കും. കാരണം ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാൻ കുറച്ച് ശ്രദ്ധിച്ചു നോക്കിയൊക്കെ ഭഗവാനൊക്കെ തരുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? എളുപ്പത്തിൽ കിട്ടാൻ വേണ്ടിയിട്ട്
നമ്മൾ ദേവന്മാരെ ആരാധിക്കും. അപ്പൊ അവിടെ എന്താണ്, ആ കർമ്മത്തിന്റെ ഫലം നമുക്ക് വേഗത്തില് കിട്ടും. അപ്പൊ നമ്മള് ഭഗവാൻ എന്താണ് കുറച്ചും കൂടി ശ്രദ്ധിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഭഗവാൻ ആരാധിക്കുമ്പോ പെട്ടെന്ന് ഫലം കിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ ദേവന്മാരെ ആരാധിക്കും. അപ്പൊ നമുക്ക് അവിടെ കർമ്മത്തിന്റെ ഫലം വേഗത്തിൽ സിദ്ധിക്കാൻ വേണ്ടിയിട്ട്. ദേവന്മാർ പല നിലവാരത്തിലുള്ള ഭൗതിക ശക്തികളുള്ള ജീവാത്മാക്കളാണ് അവർ. ദേവന്മാർ എങ്ങനെയാണ്? പല നിലവാരത്തിലുള്ളതാണ്, ഭൗതിക ശക്തികളുള്ള ജീവാത്മാക്കളാണ് ദേവന്മാർ. നിത്യാനാം, അതായത് കഠോപനിഷത്തിൽ പറയുന്നതാണ് നിത്യാനാം ചേതന ചേതനാൻ. അപ്പൊ നിത്യന്മാരിൽ നിത്യനാണ് ആര്? ഭഗവാൻ. അപ്പൊ ഇവിടെ ദേവന്മാരെന്ന് വെച്ചാൽ പല നിലവാരത്തിലുള്ളവർ, ഭൗതിക ശക്തികളുള്ള ജീവാത്മാക്കളാണ്. നാരായണൻ, കൃഷ്ണൻ, വിഷ്ണു എന്നിങ്ങനെ അറിയപ്പെടുന്ന സർവേശ്വരന് തുല്യരല്ല ഈ ദേവന്മാര്. ഈ ദേവന്മാർ ആർക്ക് തുല്യരല്ല? ഭഗവാന് തുല്യരല്ല. സർവേശ്വരനും ഒരുപോലെ കാണുന്നു. ഭഗവാനെയും ദേവന്മാരെയും ഭഗവാനെയും ഒരേപോലെ കാണുന്നവരെ നമ്മൾ എന്ത് പറയും? നാസ്തികർ അല്ലെങ്കിൽ പാഷണ്ഡികൾ എന്നാണ് പറയുന്നത്. അപ്പൊ ഒരിക്കലും ഭഗവാനും ദേവന്മാരും തുല്യരല്ല. ഇനി ഭഗവാനും ദേവന്മാരും തുല്യരാണെന്ന് കാണുന്നവരെ നമുക്ക് എന്ത് പറയാം? പാഷണ്ഡികൾ എന്നാണ് പറയുന്നത്. അപ്പൊ അവരെ നമുക്ക് എന്ത് പറയും? പാഷണ്ഡികൾ. ദേവന്മാരെയും ഭഗവാനെയും അല്ലെങ്കിൽ സർവേശ്വരനെ ഒരേപോലെ കാണുന്നവരെ നമുക്ക് എന്ത് പറയാം? നാസ്തികർ അല്ലെങ്കിൽ പാഷണ്ഡികൾ എന്ന് പറയാം. ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമാ വിഭാഗശഃ തസ്യ കർത്താരമഭിമാമി വിദ്യകർമാരമവ്യയം. പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളുടെയും തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യയനായ ഞാനല്ല അതിന്റെ കർത്താവ് എന്നറിയുക. അപ്പൊ പ്രകൃതി സഹജങ്ങളായിട്ടുള്ള 3 ഗുണങ്ങൾ, പിന്നെ അതിനനുസരിച്ചുള്ള കർമ്മങ്ങൾ, ഇതിനെ മുൻനിർത്തിക്കൊണ്ട് എന്ത് ചെയ്യാണ്? മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങളെ ഭഗവാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും ഭഗവാൻ അല്ല അതിന്റെ കർത്താവ് എന്ന് അറിയുക. അപ്പൊ ഭഗവാൻ അതിന്റെ കർത്താവല്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഭഗവാൻ ഇതൊക്കെ സൃഷ്ടിച്ചു എന്നുള്ളത് ശരിയാണ്, പക്ഷെ ഭഗവാൻ അതിന്റെ കർത്താവല്ല. ഒരു മിനിറ്റ്. മാതാജി മൂട്ടാ മാതാജി. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞായിരുന്നല്ലോ. ഹരേ കൃഷ്ണ. സോറി, ഒരു കോൾ വന്നതുകൊണ്ടായിരുന്നേ. പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യയനായ ഞാനല്ല അതിന്റെ കർത്താവ് എന്നറിയുക. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താ പറഞ്ഞത്? ഭഗവാൻ 3 ഗുണങ്ങളെയും അതിന്റെ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങള് ഞാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്ന് ഒരിക്കലും ഭഗവാൻ എന്തല്ല? ഭഗവാൻ അതിന്റെ കർത്താവല്ല. ഭഗവാൻ അത് സൃഷ്ടിച്ചു എന്ന് മാത്രമുള്ളൂ, അതുമായിട്ട് യാതൊരു ബന്ധവും ആർക്കില്ല? ഭഗവാൻ ഇല്ല എന്നാണ് പറയുന്നത്. കാരണം ഭഗവാൻ ഈ 3 ഗുണങ്ങളുടെ അടിസ്ഥാനത്തിലും കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലും 4 വർണ്ണങ്ങൾ സൃഷ്ടിച്ചു എന്നല്ലാതെ ഈ 4 വർണ്ണങ്ങളിലും ആര് വരുന്നില്ല? ഭഗവാൻ വരുന്നില്ല. ചാതുർവർണ്ണങ്ങള് 4 വർണ്ണങ്ങൾ ഏതൊക്കെയാണെന്ന് ഓർമ്മയുണ്ടോ? ഏതൊക്കെയാണ്?
ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. അല്ലെ? ഇതാണ് 4 വർണ്ണങ്ങള്. ശൂദ്രർ. ഈ 4 വർണ്ണങ്ങളെ സൃഷ്ടിച്ചു എന്നെങ്കിലും ഭഗവാൻ ഇതിലൊന്നും പെടുന്നില്ല. ഭഗവാൻ എങ്ങനെയാണ്? ഈ 4 വർണ്ണത്തിലും ഭഗവാൻ പെടുന്നില്ല. മനുഷ്യ സമൂഹം അനേക ബദ്ധ ജീവാത്മാക്കൾ ഉൾക്കൊള്ളുന്ന ഒരു വിഭാഗം മാത്രമാണ്. അദ്ദേഹം അങ്ങനെയുള്ള ഒരു ബദ്ധ ജീവനല്ല. അപ്പൊ ഭഗവാൻ ആരല്ല? ഒരു ബദ്ധ ജീവാത്മാവല്ല ഭഗവാൻ. നമ്മളൊക്കെ എങ്ങനെയാണ്? ബദ്ധാത്മാക്കളാണ്. നമ്മളിവിടെ ഈ ഭൗതിക ലോകത്തില് ബന്ധനത്തിലുള്ള ബദ്ധ ജീവാത്മാക്കളാണ് നമ്മളെല്ലാം. ഈ ഭൗതിക ലോകത്തിലെ ഈ ബന്ധനത്തിൽ നമ്മൾ മാറുമ്പോ നമ്മൾ ആരായിട്ട് മാറും? എന്താത്മാക്കളായിട്ട് മാറും? ഭൗതിക ലോകത്തിൽ ഈ ബന്ധനത്തിൽ നമ്മൾ മാറുമ്പോ നമ്മൾ എങ്ങനെ എന്തായിരിക്കും പറയാ? അപ്പൊ നമ്മളെ മുക്താത്മാക്കൾ എന്ന് പറയും അല്ലെ? ബദ്ധാത്മാവ് ആരായിട്ട് മാറും? അപ്പൊ മുക്താത്മാവായിട്ട് മാറും. പക്ഷെ ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാൻ അങ്ങനെയല്ല എന്നാ പറയുന്നത് അല്ലെ? ഭഗവാൻ ഈ ഇതായിട്ടൊന്നും ബന്ധമില്ല. ബദ്ധ ജീവാത്മാവെല്ലാര് ഭഗവാൻ എന്ന് ഭഗവാനോട് പറയാണ്. നമാം കർമാണി ലിപന്തി നാമേ കർമ്മേ ഫലേ സ്പൃഹ ഇതി മാം യോപി ജാനാതി കർമ്മഭിർനാസ ഭദ്യതേ. കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുകയില്ല, എനിക്ക് കർമ്മഫലേച്ഛയുമില്ല. എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ ഭഗവാൻ പറയുന്നത് കർമ്മങ്ങളൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല, ഒരു കർമ്മം ഭഗവാനെ ബാധിക്കുന്നില്ല. ഭഗവാൻ എന്തില്ല? കർമ്മത്തിന്റെ ഫലം ഇച്ഛിക്കുന്നുമില്ല ഭഗവാൻ. പിന്നെ ഈ സത്യം, ഭഗവാനെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർക്ക് കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്തുണ്ടാവില്ല? അവിടെ കർമ്മബന്ധനങ്ങള് ബന്ധിക്കുന്നുമില്ല ഒരാളെ. എന്താണ് മനസ്സിലാക്കേണ്ടത് അവിടെ? എന്താണ് മനസ്സിലാക്കുന്നവരെയാണ് കർമ്മബന്ധങ്ങൾ ബാധിക്കാത്തത്, ഇല്ലാത്തത്? ഹരേ കൃഷ്ണ. അവിടെ ഉണ്ടോ? ഉണ്ട് മാതാജി. നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും ഫലേച്ഛ കൂടാതെ ഭഗവാനായി സമർപ്പിച്ച് കർമ്മം ചെയ്യുക. ഇവിടെ എന്താ പറഞ്ഞത്? ഇവിടെ പറഞ്ഞത് കഴിഞ്ഞ സ്ലൈഡിൽ എന്താ പറഞ്ഞത്? കർമ്മങ്ങളൊന്നും ഭഗവാനെ ബാധിക്കില്ല, എനിക്ക് കർമ്മഫലേച്ഛയുമില്ല, എന്റെ സത്യം ആ സത്യം മനസ്സിലാക്കിയവർക്ക് കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. സത്യം മനസ്സിലാക്കേണ്ടത് ഭഗവാനെ കുറിച്ചുള്ള സത്യം മനസ്സിലാക്കുന്നവർക്ക്. ഭഗവാന് കർമ്മങ്ങളൊന്നുമില്ല, കർമ്മത്തിന്റെ ഫലവും ഭഗവാൻ ആഗ്രഹിക്കുന്നില്ല, ഭഗവാൻ അതീന്ദ്രിയനാണ് എന്നുള്ളൊരു സത്യം മനസ്സിലാക്കുന്നവർക്ക് എന്തുണ്ടാവില്ല? കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അങ്ങനെയുള്ളവർക്ക് പിന്നെ എന്ത് വേണ്ടി വരില്ല? ഈ ഭൗതിക ലോകത്തിൽ ജന്മം എടുക്കേണ്ടതായിട്ട് വരില്ല അല്ലെ? ഭഗവാനെ കുറിച്ച് ശരിയായ രീതിയിൽ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർക്ക് പിന്നെ ഈ ഭൗതിക ലോകത്തില് രാജാവ് തെറ്റുപറ്റുകയില്ലെന്നും ഒരു രാജ്യത്തിലെ നിയമങ്ങൾ രാജാവിന് ബാധകമല്ലെന്നും സിദ്ധാന്തിക്കുന്ന നിയമങ്ങൾ ഈ ലോകത്തുണ്ട്. അങ്ങനെ തന്നെ ഭൗതിക ലോകത്തിന്റെ സ്രഷ്ടാവാണെങ്കിൽ കൂടി ഭഗവാനെ ലൗകിക കർമ്മങ്ങൾ ബാധിക്കുന്നില്ല. അദ്ദേഹം സൃഷ്ടിക്കുന്നു, അതിൽ നിന്ന് അകന്നു നിൽക്കുകയും ചെയ്യുന്നു. അപ്പൊ രാജാവിന് തെറ്റുപറ്റുകയില്ലെന്ന്. അപ്പൊ രാജാവ് എന്നെങ്ങനെയാണ് നമുക്കറിയാവുന്നതാണ് അല്ലെ? രാജാവ് ഒരു രാജ്യത്തിന്റെ നിയമങ്ങളും എല്ലാതും ആരാണ് നിയമങ്ങളെല്ലാം പാലിപ്പിച്ച് കൊണ്ടുപോകുന്നത്? രാജാവാണ്. പ്രജകളെ മുഴുവനും ഇത് കൊണ്ടുപോകുന്നത്, എല്ലാ നിയമങ്ങളും നടപ്പിലാക്കുന്നതും എല്ലാം ആരാണ്? രാജാവാണ്. അപ്പൊ രാജാവിന് ഒരിക്കലും എന്തില്ല? ആ നിയമങ്ങൾ അനുസരിക്കേണ്ട ബാധ്യത രാജാവിനില്ല. രാജാവ് അത് നടപ്പിലാക്കാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഭൗതിക ലോകത്തിന്റെ സ്രഷ്ടാവാണ് ഭഗവാൻ എങ്കിലും ഇവിടത്തെ നിയമങ്ങളൊന്നും ആരെ ബാധിക്കുന്നില്ല? ഭഗവാനെ ബാധിക്കുന്നില്ല. നമ്മളൊരു വീട്ടില്, ഇപ്പൊ നമ്മളെ വീട്ടില് നമ്മൾ നിൽക്കാണ്, നമ്മൾ എന്നിട്ട് വേറൊരു വീട്ടിൽ പോയി താമസിക്കുമ്പോ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് അവിടെ താമസിക്കാൻ പറ്റില്ല അല്ലെ? ആ വീട്ടിലെ നിയമങ്ങൾ അനുസരിച്ചായിരിക്കും നമ്മൾ അവിടെ താമസിക്കേണ്ടി വരുന്നത്, ആണല്ലോ? അതേപോലെ തന്നെ നമ്മൾ എവിടേക്ക് വരാണ്? ഭൗതിക ലോകത്തിലേക്ക്. നമ്മൾ ശരിക്കും എവിടെയുള്ളവരാണ്? ശരിക്കും നമ്മൾ ശരിക്കും ഭൗതിക ലോകത്തിലുള്ളവരല്ല. നമ്മൾ എവിടെന്നാ വന്നത് ഇവിടേക്ക്? അല്ലെ? ഭഗവാന്റെ ലോകം. നമ്മൾ എപ്പോഴും പറയുന്നതാണ് തിരിച്ചു പോകാനെന്നല്ല പറയാ. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങള്? നമ്മൾ എപ്പോഴും പറയുന്നത് തിരിച്ചു പോകാൻ വേണ്ടിട്ടെന്നല്ല പറയാറ് അല്ലെ? അങ്ങനെയല്ലേ പറയുന്നത്? തിരിച്ചു പോകാൻ വേണ്ടിട്ട്. അപ്പൊ തിരിച്ചു പോകാന്ന് വെച്ച് നമ്മൾ എന്താണ്? നമ്മൾ അവിടെ നിന്ന് വന്നതുകൊണ്ടല്ലേ നമ്മൾ തിരിച്ചു പോണെന്ന് പറയുന്നത് എപ്പോഴും. നമ്മുടെ ശരിയായ ലോകം ഏതാണ്? ഭൗതിക ലോകം. അതെ, ഭൗതിക ലോകം അല്ല നമ്മുടെ ശരിയായ ലോകം. ഏതാണ് നമ്മുടെ ശരിയായ ലോകം? ഭഗവാന്റെ ലോകം. ഏതാണ് നമ്മുടെ ശരിയായ ലോകം? ഭഗവാന്റെ ലോകം. ഭഗവാന്റെ ലോകത്തില് നമ്മൾ പിന്നെ എന്തുകൊണ്ടാണ് ഈ ഭൗതിക ലോകത്തിൽ വന്നത്? നമ്മുടെ കർമ്മഫലങ്ങളുണ്ട്.
കർമ്മഫലങ്ങൾ കൊണ്ട്. അതായത് നമ്മൾ എന്ത് സംഭവിച്ചു, നമ്മള് ഭഗവാന്റെ അടുത്ത് ഭഗവാന് സേവ ചെയ്ത് നിന്നിരുന്നവരാണ് നമ്മളൊക്കെ. നമുക്ക് സ്ഥായിയായിട്ടൊരു രൂപം ഉണ്ട് അവിടെ. ഭഗവാന്റെ അടുത്ത് നമ്മൾ ഏതോ ഒരു രൂപത്തില്, ചിലപ്പോ വാത്സല്യ ഭാവത്തിലോ, ചിലപ്പോ യശോദാമയായിരിക്കാം, ചിലപ്പോ നമ്മള് ഗോപികമാരായിരിക്കാം, അങ്ങനെ ഏതെങ്കിലും ഒരു ഭാവത്തില് ഭഗവാന്റെ അടുത്ത് സേവനം ചെയ്ത് നിന്നുകൊണ്ടാണ് നമ്മൾ എല്ലാവരും. പക്ഷെ നമുക്ക് കുറച്ചെത്തിയപ്പോ നമുക്ക് എന്ത് തോന്നി, ഭഗവാനോട് ചെറുതായിട്ടൊരു അസൂയ തോന്നി. നമുക്കും തോന്നി ഇതേപോലെ നമുക്കും സ്വന്തമായിട്ട് നമുക്കും സുഖം അനുഭവിച്ചൂടെ എന്നുള്ളൊരു തോന്നൽ ആർക്ക് വന്നു? നമുക്ക് സ്വാതന്ത്ര്യം വേണം എന്നുള്ളൊരു തോന്നൽ വന്നു. കാരണം നമ്മള് ഒരു വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവരെ ഇഷ്ടത്തിനാണല്ലോ നമ്മൾ അവിടെ നിൽക്കേണ്ടത്. പക്ഷെ നമുക്ക് അവിടെ നമ്മളെ ഇഷ്ടങ്ങൾ നമുക്ക് ആഗ്രഹം തോന്നി തുടങ്ങി. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്തു? അവിടെ നിന്ന് ഭഗവാൻ അങ്ങനെയുള്ളവർക്കൊക്കെ ഭഗവാൻ എന്ത് ചെയ്തു? ഒരു ഭൗതിക ലോകം സൃഷ്ടിച്ചു തന്നിട്ട് അങ്ങനെയുള്ളവരൊക്കെ ഈ ഭൗതിക ലോകത്തിലേക്ക് അങ്ങോട്ട് പറഞ്ഞയച്ചു. അങ്ങനെയാണ് നമ്മൾ എവിടെ എത്തിയത്? ഇവിടെ എത്തിയത്. എന്നിട്ട് നമ്മൾ ചിന്തിച്ചത് തെറ്റാണ്. നമുക്ക് അതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിട്ട് ഭഗവാൻ എന്ത് ചെയ്തു? കുറെ ശാസ്ത്രങ്ങളൊക്കെ തന്നു, അല്ലെ? നമുക്ക് കുറെ ശാസ്ത്രങ്ങളൊക്കെ തന്നു. അപ്പൊ നമ്മൾ ഇതൊക്കെ പഠിക്കുമ്പോ നമുക്കിപ്പോ മനസ്സിലാക്കാൻ സാധിക്കും നമ്മൾ ചെയ്ത തെറ്റെന്താണ്. കാരണം ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ. ഭഗവാൻ ആരാണ്? പുരുഷനാണ്, ആസ്വാദകനാണ് ഭഗവാൻ. നമ്മളെല്ലാവരും ആരാണ്? നമ്മള് ഭഗവാനെ അനുസരിക്കുന്നവർ, നമ്മൾ ഭഗവാനെ സേവിക്കുന്നവരാണ്. ഒരേ ഒരു ആസ്വാദകൻ ആരാണ്? ഭഗവാൻ മാത്രമാണ്. ഒരേ ഒരു പുരുഷനുള്ളത് ആരാണ്? ഭഗവാനാണ്. പുരുഷൻ എന്ന് വെച്ചാല് ആസ്വാദകനാണ് അതിന്റെ അർത്ഥം, പുരുഷൻ എന്ന് വെച്ചാൽ. അപ്പൊ ഒരേ ഒരു പുരുഷൻ ആരാണ്? ഭഗവാൻ മാത്രം. നമ്മളെല്ലാവരും ഭഗവാനെ സേവനം ചെയ്യേണ്ടവരാണ്. പക്ഷെ അത് നമുക്ക് മനസ്സിലാകുന്നത് എപ്പോഴാണ്? നമ്മൾ ഭഗവാനെ കുറിച്ച് അറിയുമ്പോഴാണ് അത് അറിയുന്നത്. അല്ലെങ്കിൽ നമുക്കത് അറിയുന്നില്ല. അങ്ങനെ നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വന്നു. പക്ഷെ ഇവിടെ വന്നപ്പോ നമുക്ക് എന്ത് സംഭവിച്ചു? നമ്മൾ ഭഗവാന്റെ അംശമാണ്. നമുക്കറിയാം ഭഗവാനെ പോലെ തന്നെ നമുക്കും എന്താണ്? ഗുണത്തില് തുല്യരാണ് നമ്മളെല്ലാവരും. പഠിച്ചിട്ടില്ലേ നമ്മള്? ഗുണത്തില് നമ്മളെല്ലാവരും ഭഗവാന്റെ പോലെ തുല്യാണ്. അറിയാവോ ഗുണത്തില് തുല്യം എന്ന് പറഞ്ഞാൽ? മനസ്സിലായോ? അതായത് ഗുണത്തിൽ തുല്യം എന്ന് പറഞ്ഞാൽ നമുക്ക് എക്സാമ്പിൾ പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. ഒരു കടലില് നിറയെ വെള്ളമാണ്, അല്ലെ? കടലിന്റെ വെള്ളത്തിന്റെ പ്രത്യേകത എന്താണ്? അതിൽ ഉപ്പുരസം ഉണ്ടാവും. ആ വെള്ളത്തിൽ നിന്ന് കുറച്ച് നമ്മളൊരു ബക്കറ്റിൽ എടുത്ത് മാറ്റി വെക്കും വിചാരിക്കും. ആ ബക്കറ്റിലെ വെള്ളത്തിന് ആ ഉപ്പുരസം ഉണ്ടാവില്ലേ? ഉണ്ടാവും, അല്ലെ? അപ്പൊ അതേപോലെ തന്നെയാണ് നമ്മളും ഭഗവാനും. രണ്ടിലും എന്തുണ്ട്? ഉപ്പുരസം ഉണ്ട്. പക്ഷെ കടലിലെ വെള്ളവും ബക്കറ്റിലെ വെള്ളത്തിന്റെ അളവ് എങ്ങനെയുണ്ട്? വ്യത്യാസമാണ്. അല്ലേ? അതേപോലെയാണ് ജീവാത്മാവും ഭഗവാനും. ജീവാത്മാക്കള് ഭഗവാന്റെ അംശമാണ്. അപ്പൊ ഗുണത്തില് നമുക്ക് പറയാൻ തുല്യരാണെന്ന്. പക്ഷെ അളവിൽ എങ്ങനെയാണത്? ഭഗവാനും ജീവാത്മാക്കളും തമ്മില് ഭയങ്കര വ്യത്യാസമാണ്. അപ്പൊ അതേപോലെയാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ഈ ഭൗതിക ലോകത്തിന്റെ സൃഷ്ടാവാണ് ഭഗവാൻ. പക്ഷെ ഒരിക്കലും ഭഗവാനെ ഭൗതികമായിട്ടുള്ള കർമ്മങ്ങളൊന്നും ബാധിക്കുന്നില്ല. അപ്പൊ ഈ ഭൗതിക ലോകം സൃഷ്ടിച്ചു. അപ്പൊ നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വന്നപ്പോ നമുക്ക് എന്ത് സംഭവിച്ചു? ഈ ഭൗതിക ലോകം ആരുടെ നിയന്ത്രണത്തിലാണ്? ഭഗവാന്റെ. ഭൗതിക ലോകം ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. അത് നിയന്ത്രിക്കാൻ എന്നാലും ഭഗവാൻ ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതാരാണ്? അറിയാവോ? ഭൗതിക ലോകം നിയന്ത്രിക്കാനായിട്ട് ഭഗവാൻ ഏൽപ്പിച്ചിരിക്കുന്ന ദേവന്മാരാണോ? ദുർഗാദേവി. ദുർഗാദേവി ഇല്ലേ? ദേവി മായാദേവി അല്ലെ? ആ ദുർഗാദേവിയെ ഭഗവാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഈ മായാദേവി അല്ലെങ്കിൽ ദുർഗാദേവി ഭഗവാന്റെ ബഹിരംഗ ശക്തി എന്നും പറയും നമ്മള്. ഈ ശക്തിയാണ് ആരെ നിയന്ത്രിക്കുന്നത്? ഈ ഭൗതിക ലോകത്തെ നിയന്ത്രിക്കുന്നത്. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയിൽ വരുമ്പോ, ഭൗതിക പ്രകൃതിയിൽ വരുമ്പോ ഈ ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങളുണ്ട്. ഏതൊക്കെയാണ്? സത്വ, രജോ, തമോ ഗുണങ്ങൾ. ഈ 3 ഗുണങ്ങളില് എന്തെങ്കിലും ഒന്ന് നമ്മളെ സ്വാധീനിക്കും. ഏതെങ്കിലും ഒരു ഗുണം നമ്മളെ സ്വാധീനിക്കുമ്പോ നമ്മളെ സ്വഭാവം എന്തായിട്ട് മാറും? ആ ഗുണത്തിന്റെ അടിസ്ഥാനത്തിൽ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഈ കഴിഞ്ഞ കാര്യങ്ങൾ മുഴുവനും നമ്മൾ മറന്നു പോകും. നമ്മൾ ഭഗവാന്റെ അംശമായിരുന്നു എന്നോ, അല്ലെങ്കിൽ ഭഗവാനുമായിട്ട് നമ്മൾ ഇന്ന ഭാവത്തിലായിരുന്നു അവിടെ കഴിഞ്ഞിരുന്നോ ഒക്കെ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ അതൊക്കെ മറന്നു. നമുക്കിപ്പൊ എന്ത് മാത്രമേ അറിയുള്ളൂ? നമ്മളിപ്പൊ ജീവിക്കുന്നത്, നമ്മുടെ ഭർത്താവ്, നമ്മുടെ മക്കള്, നമ്മുടെ കുടുംബം, ഇപ്പൊ നടക്കുന്ന കാര്യങ്ങൾ മാത്രമേ നമുക്ക് ഓർമ്മയുള്ളൂ. ബാക്കി ഒന്നും നമുക്ക് ഓർമ്മ വരുന്നില്ല. കാരണം അതൊക്കെ നമ്മള് ആ മായ കാരണം കൊണ്ട് നമുക്ക് എന്ത് സംഭവിച്ചു? അതൊക്കെ നമുക്ക് മറവി സംഭവിച്ചു. പക്ഷെ ഭഗവാൻ എന്ത് ചെയ്തു? ഈ ശാസ്ത്രങ്ങൾ നമുക്ക് തന്നു. കാരണം നമ്മൾ അവിടെ നിന്ന് അസൂയ കൊണ്ടല്ലേ ഇങ്ങോട്ട് വന്നത്. കാരണം അത് തിരുത്തിയാലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ തിരിച്ച്. അപ്പൊ ആ ശാസ്ത്രങ്ങളിലൂടെ നമ്മൾ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി, നമ്മളൊരു ഗുരുവിലൂടെ നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള സത്യം ശരിയായ രീതിയിൽ നമ്മൾ മനസ്സിലാക്കി, നമ്മള് കറക്റ്റ് ആയിട്ട് നമ്മൾ ആ ഒരു ആത്മസാക്ഷാത്കാര പാതയിലേക്ക് പോകുമ്പോ നമുക്ക് അതായത് നമ്മൾ ശരിയായ രീതിയിൽ ഭഗവാനെ കുറിച്ച് അറിയുമ്പോ നമുക്ക് എങ്ങോട്ട് തിരിച്ചു പോകാം? അങ്ങോട്ട് ലോകത്തേക്ക് തിരിച്ചു പോകാൻ പറ്റും. അതുവരെ നമ്മൾ എവിടെ നിൽക്കണം? ഈ ഭൗതിക ലോകത്തില്. മനസ്സിലായോ നമ്മൾ എന്തുകൊണ്ടാണ് അപ്പൊ ഇവിടെ വന്നതെന്നൊക്കെ? മനസ്സിലായോ?
അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാ, നമ്മളത് മനസ്സിലാക്കിയിട്ട് നമ്മൾ ഇതൊക്കെ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞ് അതിനൊക്കെ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഒറ്റമൂലിയാണ് എന്ത്, നാമജപം. നാമസങ്കീർത്തനം. നാമസങ്കീർത്തനം, നാമജപം നമ്മൾ ചെയ്യാം. വേറെ ഒന്നും നമ്മൾ ചെയ്യേണ്ട, നാമം ജപിക്കുക. നാമം ജപിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് എന്താണ്, പ്യൂരിഫിക്കേഷൻ നടക്കും. അവിടെ നമ്മൾ ഉള്ളിൽ ശുദ്ധീകരിക്കാനായിട്ട് തുടങ്ങും. ഇപ്പൊ അല്ലെങ്കിൽ നമ്മളെ മുന്നിൽ ഇപ്പൊ ഭഗവാൻ വന്നിരുന്നാലും നമുക്ക് കാണാൻ സാധിക്കില്ല. കാരണം എന്താണ്, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഭഗവാനെ കാണാനുള്ള പവർ ഇല്ല, അല്ലെ? നമ്മുടെ ഇന്ദ്രിയങ്ങള് എപ്പോഴാണോ ഭഗവത് സേവനം ചെയ്ത് ഭക്തിയുടെ സേവനം ചെയ്ത് പരിശുദ്ധരാകുന്നത്, അപ്പൊ മാത്രമേ നമുക്ക് നമ്മളെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാനെ കാണാൻ സാധിക്കില്ല. ഇപ്പൊ നമ്മുടെ ക്ലാസ്സിൽ ഭഗവാൻ വന്നിരുന്നാലും നമുക്കറിയില്ല അത് ഭഗവാനാണെന്നുള്ളത്. കാരണം എന്താണ്, നമുക്കത് മനസ്സിലാക്കാനുള്ള കഴിവില്ല നമുക്ക്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, നാമം ജപിച്ച് ജപിച്ച് നമ്മൾ ആദ്യം തന്നെ നമ്മുടെ ഉള്ളിലെ മാലിന്യങ്ങൾ മാറ്റണം. മാലിന്യങ്ങൾ മാറ്റിയാലാണ് അവിടെ ആര് വന്നിരിക്കുക, ഭഗവാൻ വന്നിരിക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, നാമജപത്തിന് പ്രാധാന്യം കൊടുത്തു പോകാം. വേറെ ഒന്നും നമ്മൾ ചിന്തിക്കേണ്ടപ്പോ നാമം ജപിക്കുക. ആ നാമജപത്തിന് സപ്പോർട്ടിങ് ആണ് പിന്നെന്ത്, നമ്മൾ ഈ പറഞ്ഞ വിഗ്രഹാരാധന, ഭാഗവത ശ്രവണം, സത്സംഗം, ഇതൊക്കെ നമുക്ക് സപ്പോർട്ട് ചെയ്യും. ആ ചെയ്യാൻ വേണ്ടിട്ട് നമുക്ക് കരുത്ത് തരുന്നതാണ് ഇതൊക്കെ. അപ്പൊ അതിന്റെ കൂടെ പറ്റുന്ന പോലെ എല്ലാവരും എന്ത് ചെയ്യുക, അതും കൂടി ചെയ്തു പോവാ. അത് പറ്റാത്തവര് സാരില്ല, വിട്ടുകളയപ്പോ നാമം ജപിക്കുക. ചെയ്യുമ്പോഴുള്ള ഗുണം ഇത് മാത്രമാണ്, നമുക്കത് ചെയ്യാനായിട്ടുള്ള ഒരു പവർ കിട്ടിക്കൊണ്ടിരിക്കും. നമ്മൾ പറയില്ല, ബൂസ്റ്റർ കൊടുക്കില്ല, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ബൂസ്റ്റർ ഇല്ല, എനർജി ബൂസ്റ്റർ കഴിക്കുന്ന പോലെ എനർജി ബൂസ്റ്റേഴ്സ് ആണ് നമ്മൾ ഈ പറഞ്ഞ സത്സംഗവും നാമജപവും, നാമജപല്ല, വിഗ്രഹാരാധനയും ഭാഗവതം ക്ലാസ് ഒക്കെ. അപ്പൊ നമ്മളത് പറ്റുന്നവർ അത് ചെയ്യാം, അല്ലാത്തവർ നാമം ജപിക്കുക. അപ്പൊ നമുക്ക് ഇടയ്ക്കുള്ള എനർജി ബൂസ്റ്റർ കിട്ടാത്തതുകൊണ്ട് നമ്മൾ തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കണം. മറ്റേതാകുമ്പോ എന്താണ്, ഭക്തന്മാരുടെ ഒരു സപ്പോർട്ട് നമുക്ക് കിട്ടിപ്പോകും. അത്രയാണ് അവിടെയുള്ള വ്യത്യാസം വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ഇതിന്റെ ലോജിക്ക് മനസ്സിലായല്ലോ കറക്റ്റ് ആയിട്ട് എന്താണ് സംഭവം, എങ്ങനെയാണുള്ളത്. ഇനി നമുക്ക് തീരുമാനിക്കാം, നമുക്ക് എനർജി ബൂസ്റ്റർ എടുക്കണോ അതെല്ലാം നമ്മൾ കഷ്ടപ്പെട്ട് പതുക്കെ പതുക്കെ ജപിച്ചു പോയി പതുക്കെ പതുക്കെ പോയാൽ മതിയെന്ന് നമ്മളിഷ്ടം. ഹരേ കൃഷ്ണ. അപ്പൊ ഇതുവരെ പറഞ്ഞത് മനസ്സിലായോ? ഇനി ഏവം ഏവം ജ്ഞാതോ കൃതം കർമ്മ പൂർവൈരപി മുമുക്ഷിഭിഃ കുരു കർമ്മൈവ തസ്മാത്വം പൂർവൈ പൂർവതരം കൃതം. എന്റെ ദിവ്യമായ പ്രകൃതി അറിഞ്ഞിട്ടാണ് പൗരാണികരായ മുമുക്ഷുക്കൾ പ്രവർത്തിച്ചു പോകുന്നത്. അതുകൊണ്ട് നീ അവരുടെ കാലടികളെ പിന്തുടർന്ന് സ്വകർത്തവ്യം നിർവഹിക്കുക. അപ്പൊ ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ ദിവ്യമായ പ്രകൃതി എന്ന് പറയുന്നത് ആത്മീയ പ്രകൃതി, അതിനെ അറിഞ്ഞിട്ടാണ് പൗരാണികരായ മുമുക്ഷുക്കള്, മോക്ഷം അതായത് മുന്ന് മോക്ഷം പ്രാപിച്ചു പോയവര്, അവര് പ്രവർത്തിച്ചു പോകുന്നത് ഭഗവാനെ കുറിച്ച് അറിഞ്ഞിട്ടാണ് പ്രവർത്തിച്ചു പോകുന്നത്. അപ്പൊ അതുകൊണ്ട് നീ എന്ത് ചെയ്യണം, അവരുടെ കാലടികളെ പിന്തുടരണം. കാരണം ആരാണോ ഇരുട്ട് മാറ്റി വെളിച്ചത്തിലേക്ക് പോയത്, അവരുടെ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്കും എന്ത് സാധിക്കും, വെളിച്ചത്തിലേക്ക് പോകാൻ എളുപ്പം സാധിക്കും, അല്ലെ? നമ്മൾ ഒറ്റയ്ക്ക് പോകുന്നതും മുന്നേ വഴി കാണിച്ച ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അവരെ കൂടെ പോകുമ്പോഴും നമുക്ക് എന്താണ്, തടസ്സം ഇല്ലാണ്ട് പോകാൻ പറ്റും. അപ്പൊ അങ്ങനെയുള്ളവരുടെ കാലടിപ്പാടുകളെ നീ പിന്തുടർന്നുകൊണ്ട് നിന്റെ കർത്തവ്യം നിർവഹിക്കുക. മലിന ഹൃദയർക്ക് ഭക്തിര സേവനത്തിന്റെ നിയന്ത്രണ തത്വങ്ങൾ അനുസരിച്ചുകൊണ്ട് ക്രമീകരമായ ഒരു ശുചീകരണത്തിന് വേണ്ടി കൃഷ്ണാവബോധത്തെ ആശ്രയിക്കാം. ഹൃദയശുദ്ധി കൈവരിച്ചവർക്ക് തങ്ങളുടെ മാതൃകാപരമായ പ്രവർത്തികളെ പിന്തുടർന്നുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി പ്രയോജനം ഉണ്ടാക്കാനും പ്രവർത്തിക്കാം. അതായത് മലിന ഹൃദയമുള്ളവർക്ക് ഭക്തിയുടെ സേവനത്തിന്റെ നിയന്ത്രണ തത്വങ്ങൾ അനുസരിച്ചുകൊണ്ട് എന്ത് ചെയ്യാം, ക്രമീകമായ ഒരു ശുചീകരണ പ്രവർത്തനങ്ങൾ ചെയ്യാം. അപ്പൊ മലിന ഹൃദയരായെന്ന് പറഞ്ഞിപ്പോ ആരെയാ ഉദ്ദേശിക്കുന്നത്, നമ്മളെ പോലുള്ളവരെ. നമ്മുടെ ഹൃദയം ഇപ്പൊ എങ്ങനെയാണ്, മാലിന്യം നിറഞ്ഞതാണ്, അല്ലെ? നമ്മള് ശുദ്ധന്മാരല്ല, നമ്മുടെ ഉള്ളിൽ എന്തുണ്ട്, അസൂയുണ്ട്, അത്യാവശ്യത്തിന് ദേഷ്യമുണ്ട്, നമ്മൾ പല പല പ്രശ്നങ്ങളിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ ഹൃദയം ഒരിക്കലും ഇപ്പൊ ശുദ്ധമല്ല നമ്മുടെ ഹൃദയം. അപ്പോ നമുക്ക് എന്ത് ചെയ്യാം, ഭക്തിയുടെ സേവനത്തിന്റെ നിയന്ത്രണ തത്വങ്ങൾ അനുസരിച്ചുകൊണ്ട് നമുക്ക് ശുചീകരണത്തിന് വേണ്ടിയിട്ട് കൃഷ്ണാവബോധത്തെ ആശ്രയിക്കാം. അതാണ് ഇപ്പൊ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ. നമ്മളിപ്പോ ഒന്നുകിൽ ഒരു ആചാര്യനാവാം, അതല്ലെങ്കിൽ ഒരു ഗുരു ആവാം, അല്ലെങ്കിൽ നമുക്ക് മാർഗനിർദ്ദേശം തരുന്ന ഒരു ടീച്ചർ ആവാം. അപ്പൊ അവര് നമ്മളോട് ഇപ്പൊ പറയാണ്, ഇപ്പൊ ഞാൻ നിങ്ങളോട് ഇന്നലെ പറഞ്ഞ പോലെ ഭാഗവതം ക്ലാസ്സിൽ കയറണം, ഒരാഴ്ച നിങ്ങൾ കയറി നോക്കൂ, എന്നിട്ട് നിങ്ങൾക്ക് മാറ്റമുണ്ടെങ്കിൽ നിങ്ങൾ അത് കണ്ടിന്യൂ ചെയ്താൽ മതി, അല്ലെങ്കിൽ നമുക്ക് വിട്ടോ എന്ന് പറഞ്ഞു നാമം ജപിക്കാനായിട്ട് പറയുന്നു. ഇതൊക്കെ നമ്മൾ പറയുമ്പോ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യും, നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടം ഉണ്ടാവില്ലേ, എന്നും ഈ മാതാജി വന്നിരുന്ന് പറയണല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, കയറും ആദ്യം. എന്നിട്ട് പിന്നെ കുറച്ച് കയറിയുമ്പോ നമുക്ക് കുറച്ച് കഴിയുമ്പോ എന്താകും, അതില് നമുക്ക് തന്നെത്താനെ രുചി വന്നു തുടങ്ങും, നമുക്ക് അതിനോട് ഇഷ്ടം വന്നു തുടങ്ങും. പിന്നെ ആരും നിർബന്ധിക്കാതെ തന്നെ നമ്മൾ കയറും. അങ്ങനെ നമുക്ക് പതുക്കെ പതുക്കെ നമുക്ക് എന്തിലേക്ക് അതായത് പതുക്കെ ക്രമീകൃതമായിട്ട് എന്താ പറയുക, പടിപടിയായിട്ട് നമ്മൾ എന്തിലേക്ക് മാറ്റിയെടുക്കുന്നത്, നമ്മൾ ആ കൃഷ്ണാവബോധത്തിലേക്ക് ആശ്രയിച്ച് വരാണ്. പക്ഷെ അത് ഒറ്റയടിക്ക് വരല്ല, നമ്മൾ ആദ്യം ഒരാൾ പറഞ്ഞതനുസരിച്ച് ചെയ്യും ആദ്യം. പക്ഷെ നമ്മുടെ മനസ്സുകൊണ്ട് ചെയ്യുന്നതല്ല, നമ്മൾ എന്താണ് ചെയ്യണോലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്തു പോകണം.
അതെന്താണ്? സാധനാ ഭക്തിയാണത്. വൈദ്യ സാധനാ ഭക്തി എന്ന് പറയാം നമുക്കതിനെ. പഠിക്കും നമ്മള് 3ാമത്തെ ലെവലിൽ വരുമ്പോ അതൊക്കെ പഠിക്കും. ഇപ്പൊ നമ്മൾ ആദ്യം നമ്മൾ ഇഷ്ടം കൊണ്ടായിട്ട് ചെയ്യണതല്ല, ഈ പറഞ്ഞ പോലെ ഗുരു പറയുന്നതല്ലേ, അല്ലെങ്കിൽ ആചാര്യൻ പറയുന്നതല്ലേ, അല്ലെങ്കിൽ ആ മാതാജി പറയുന്നതല്ല എപ്പോഴും. അപ്പൊ എങ്ങനെയാ എന്നും പറഞ്ഞിട്ട് കയറാതിരിക്കുക എന്ന് വിചാരിച്ചിട്ടായിരിക്കും നമ്മൾ കയറുന്നത്. അപ്പൊ നമുക്ക് ആത്മാർത്ഥത ഉണ്ടാവില്ല, പക്ഷെ നമ്മളത് കയറിയിട്ട് നമ്മളത് ചിലപ്പോ കേൾക്കും, ചിലപ്പോ കാണും, പക്ഷെ നമുക്ക് അതിനോട് ഒരു ഉള്ളിൽ നിന്നൊരു ആഗ്രഹം ഒന്നും ഉണ്ടാവില്ല. നമ്മൾ ഉറക്കത്തിന്റെ ഇതിലായിരിക്കും വന്നിരിക്കുന്നുണ്ടാവുക, അങ്ങനെ എന്നൊക്കെ ആയിരിക്കും. പക്ഷെ അത് കുറച്ച് കഴിയുമ്പോ നമുക്ക് എന്ത് വരും അതില്? അവിടെ നമുക്കൊരു രുചി വന്നു തുടങ്ങും, സ്വാഭാവികമായിട്ട് ഇഷ്ടം വന്നു തുടങ്ങും. അങ്ങനെ നമുക്ക് പതുക്കെ നമുക്ക് എന്ത് വളർത്തിയെടുക്കാം? കൃഷ്ണാവബോധം വളർത്തിയെടുക്കാം. അതാണ് ഒന്നാമത്തെ പറയുന്നത്. രണ്ടാമത്തെ എങ്ങനെയാണ്? ഓൾറെഡി മുക്തരായവര്, ഹൃദയശുദ്ധി വന്നവര്, അവരെന്ത് ചെയ്യണം? അവര് മാതൃകാപരമായിട്ടുള്ള പ്രവർത്തികൾ ചെയ്തുകൊണ്ട് മറ്റുള്ളവർക്കും കൂടി പ്രയോജനപ്പെടുന്ന വിധത്തിൽ കൃഷ്ണാവബോധത്തിൽ തുടരാം. അപ്പൊ അവരെന്താ ചെയ്യണത്? മാതൃകാപരമായിട്ടുള്ള പ്രവർത്തികളൊക്കെ ചെയ്യും. ഹൃദയശുദ്ധി വന്നവര്, ഇപ്പൊ നമ്മള് ആചാര്യന്മാരൊക്കെ, അവരൊക്കെ ചെയ്യുന്ന പ്രവർത്തികൾ എന്താണ്? നമുക്കും കൂടി പ്രയോജനം ഉണ്ടാകേണ്ട കാര്യങ്ങളാണ് ആര് ചെയ്യുന്നത്? ആചാര്യന്മാരും ചെയ്യുന്നില്ല. അവർ ഓൾറെഡി എങ്ങനെയുള്ളവരാണ്? ആ പരിശുദ്ധി നേടിയ ഭക്തന്മാരാണ് അവര്. അങ്ങനെ എന്ത് ചെയ്യാൻ സാധിക്കും? മാതൃകാപരമായ പ്രവർത്തികളിലൂടെ നമുക്കും പ്രയോജനം ഉണ്ടാക്കും. അപ്പൊ 2 തരത്തിലുള്ള കൂട്ടര്. ഒന്ന് ശുദ്ധ ഭക്തന്മാരല്ലാത്തവര്, നമ്മളെ പോലുള്ളവര്, മലിന ഹൃദയരായിട്ടുള്ളവര്. എന്താണ്? നിയന്ത്രണ തത്വങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് പതുക്കെ കൃഷ്ണാവബോധത്തില് മുന്നിലേക്ക് വരുന്നവര്. രണ്ടാമത്തവര് ഹൃദയശുദ്ധി ഉള്ളവര്. അവരെങ്ങനെയാണ്? മാതൃകാപരമായിട്ടുള്ള പ്രവർത്തികളിലൂടെ മറ്റുള്ളവർക്ക് പ്രയോജനം ഉണ്ടാക്കണം എന്ന് വിചാരിച്ച് കൃഷ്ണാവബോധത്തിൽ തുടരുന്നവര്. അങ്ങനെ 2 കൂട്ടരെ കുറിച്ച് നമുക്ക് പറയുന്നത്. കിം കർമ്മ കിമ കർമ്മേതി കവയോപ്യത്ര മോഹിതഃ തത്തേ കർമ്മ പ്രവിക്ഷ്യാമി യജ്ഞാത്വ മോക്ഷ്യസേ ശുഭാത്. എന്താണ് കർമ്മം, എന്താണ് അകർമ്മം എന്നത് ബുദ്ധിമാന്മാരെ പോലും വിഭ്രമിക്കുന്നതാണ്. കർമ്മത്തെ പറ്റി ഞാൻ വിവരിച്ചു പറഞ്ഞു തരാം, അതറിഞ്ഞാൽ നീ ശുഭങ്ങളിൽ നിന്ന് മുക്തനാകും. അപ്പൊ കർമ്മം എന്താണ്, അകർമ്മം എന്താണെന്നുള്ളത് ബുദ്ധിമാന്മാരെ പോലും വിഭ്രമിപ്പിക്കുന്നതാണെന്നാ പറയുന്നത്. കർമ്മം എന്നാൽ എന്താണ്? കർമ്മം എന്ന് പറഞ്ഞാല് നമ്മള് നമ്മള് വേദവിധി പ്രകാരം വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കാര്യം ചെയ്യുന്നതാണ് എന്ത്? കർമ്മം എന്ന് പറയുന്നത്. പിന്നെന്താണ് അകർമ്മം എന്ന് പറഞ്ഞത് അല്ലെ? അകർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ആ വേദവിധി പറഞ്ഞ പ്രകാരം ചെയ്യുന്നത്, കർമ്മം ചെയ്യുന്നത് ഭഗവാന് വേണ്ടി ചെയ്താൽ അത് എന്തായിട്ട് മാറും? അകർമ്മമായിട്ട് മാറും. അപ്പൊ വേദവിധി പ്രകാരം ചെയ്യും, പക്ഷെ അതെങ്ങനെയാണ് ചെയ്യണത്? ഭഗവാന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ അത് എന്തായിട്ട് മാറി? അകർമ്മമായിട്ട് മാറി. കർമ്മം എന്ന് പറഞ്ഞാൽ വേദവിധി പ്രകാരം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയാണ് എന്ത്? കർമ്മം. ആ കർമ്മം ഭഗവാന് വേണ്ടി ചെയ്താൽ അത് എന്തായിട്ട് മാറും? അകർമ്മമായിട്ട് മാറും. ഇനി ഒരെണ്ണം കൂടിയുണ്ട്, വികർമ്മം. അതിൽ ഇത് വന്നിട്ടില്ല. വികർമ്മം എന്ന് പറഞ്ഞാല് വേദങ്ങളില് പറയാത്ത കാര്യം, വേദശാസ്ത്രങ്ങളിൽ വിരുദ്ധമായിട്ട് ചെയ്താൽ നമുക്ക് അതിന് എന്തെന്ന് പറയാം? വികർമ്മം എന്ന് പറയാം. ശാസ്ത്രത്തിന് വിരുദ്ധമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളെ വിരുദ്ധം എന്ന് പറയാം. വിരുദ്ധം എന്ന് പറഞ്ഞാൽ എങ്ങനത്തെ വികർമ്മം എന്ന് പറയാം? വികർമ്മം എന്ന് വെച്ചാൽ എങ്ങനത്തെയൊക്കെ വരാം? പറയാൻ പറ്റുമോ? ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും? വൈദിക നിഷിദ്ധമായിട്ടുള്ള കർമ്മം. അതെങ്ങനത്തെ കർമ്മങ്ങളാണ്? അതായത് നമ്മളൊരു 6 തരം അക്രമികളെ കുറിച്ച് പഠിച്ചിട്ടില്ലേ? അതൊക്കെ നമ്മൾ ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടില്ല ചെയ്യാനായിട്ട് ഇങ്ങനത്തെ പ്രവൃത്തികള്. പിന്നെന്തൊക്കെയാണ്? വീടിന് തീ വയ്ക്ക, അന്യരുടെ ഭാര്യ, പിന്നെ സ്വത്ത് കൊള്ളയടിക്കുക, ഭൂമി കയ്യേറ, അല്ലെ? ഇതൊക്കെ ആരാണ്? ഇതൊക്കെ ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള പ്രവർത്തികളാണ്. ഇതൊക്കെ ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യുന്നത് മുഴുവനും എന്താണ്? വികർമ്മം എന്ന് പറയുന്നത്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ബ്രഹ്മാവ്, ശിവൻ, നാരദൻ, മനു, കുമാരന്മാർ, കപിലൻ, പ്രഹ്ലാദൻ, ഭീഷ്മൻ, സുഖദേവ് ഗോസ്വാമി, യമൻ, ജനകൻ, ബലിചക്രവർത്തി മുതലായ ആധികാരിത്വമുള്ളവരെ പിന്തുടരുക തന്നെ വേണം. ഇത് 12 മഹാജനങ്ങൾ എന്നാണ് ഇവർ അറിയപ്പെടുന്നത്. ഇവര് 12 പേര് മഹാജനങ്ങൾ എന്ന് പറഞ്ഞത്, അതായത് ആധികാരികമായിട്ട് നമുക്ക് പിന്തുടരാനായിട്ട് സാധിക്കുന്ന ആചാര്യന്മാരാണ് ഇവരെല്ലാം. ഇപ്പൊ ഇവരുടെയൊക്കെ വഴി നമ്മൾ പിന്തുടരാനായിട്ട് സാധിക്കും. ഇവരെ 12 മഹാജനങ്ങൾ എന്നാണ് പറയുന്നത്. ബ്രഹ്മാവ്, ശിവൻ, നാരദൻ, മനു, കപിലൻ, പ്രഹ്ലാദൻ, ഭീഷ്മൻ, സുഖദേവ ഗോസ്വാമി, തമൻ, ജനകൻ, ബലിചക്രവർത്തി മുതലായ
മുതലായി. ഈ കുമാരന്മാരെന്ന് പറഞ്ഞത് ആരാണെന്ന് അറിയാവോ? കുമാരന്മാരെന്ന് വെച്ചാൽ 4 കുമാരന്മാര്: സനക, സനാതന, സനന്ദ, സനൽ കുമാരന്മാർ. അതാണ് കുമാരന്മാരെന്ന് പറയുന്നത്. സനക, സനാതന, സനന്ദ, സനൽ കുമാരന്മാർ. അങ്ങനെ എന്ത് ചെയ്യാൻ സാധിക്കും? ആധികാരികത്വമുള്ളവരെ പിന്തുടർന്ന് തന്നെ ചെയ്യാനായിട്ട് വേണം. അപ്പൊ ഇവരെ നമുക്ക് പിന്തുടരാം. കർമ്മണോ ഹ്യപി ബോധവ്യം വികർമ്മണഃ അകർമ്മണശ്ച ബോധവ്യം ഗഹന കർമ്മണോ ഗതിഃ. കർമ്മത്തിന്റെ സങ്കീർണതകൾ ദുർഗ്രാഹ്യങ്ങളാണ്. അതുകൊണ്ട് കർമ്മം, വികർമ്മം, അകർമ്മം എന്നിവയെ കുറിച്ചെല്ലാം ഒരാൾ വ്യക്തമായി മനസ്സിലാക്കണം. അപ്പൊ കർമ്മത്തിന്റെ കാർമ്മിക നിയമങ്ങൾ എന്ന് പറഞ്ഞാല് നമുക്ക് ഭയങ്കര ദുർഗ്രാഹ്യമായിട്ടുള്ളതാണ്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതല്ല കർമ്മത്തിന്റെ നിയമങ്ങള്. അതുകൊണ്ട് നമ്മൾ കർമ്മം എന്താണെന്നും വികർമ്മം എന്താണെന്നും അകർമ്മം എന്താണെന്നും നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അപ്പൊ നമുക്ക് മനസ്സിലായല്ലോ കർമ്മം എന്താണ്, വികർമ്മം എന്താണ്, അകർമ്മം എന്താണെന്ന് മനസ്സിലായല്ലോ. അത് നമ്മള് കറക്റ്റ് മനസ്സിലാക്കിയിരിക്കണം. കാരണം എന്നാൽ മാത്രമേ നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്നും ചെയ്യാൻ പാടില്ലാത്തത് എന്താണെന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. കൃഷ്ണാവബോധമുള്ള പ്രാമാണികരോട് സഹവസിക്കുകയും അവരിൽ നിന്ന് ഈ രഹസ്യജ്ഞാനം നേടുകയും ഭഗവാനിൽ നിന്ന് നേരിട്ട് പഠിക്കുന്നത് പോലെയാണിതും. അല്ലെങ്കിൽ ഏറ്റവും ബുദ്ധിമാനായ ആളും അമ്പരന്ന് പോകുക. അപ്പൊ കൃഷ്ണാവബോധമുള്ള പ്രാമാണികരോട് സഹവസിക്കുകയും അവരിൽ നിന്ന് ഈ രഹസ്യജ്ഞാനം നേടുകയും ചെയ്യണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? കൃഷ്ണാവബോധമുള്ള പ്രാമാണികരോട് സഹവസിക്കുക. അതുപോലെ തന്നെ അവരിൽ നിന്ന് നമ്മൾ രഹസ്യമായ ജ്ഞാനങ്ങൾ നേടാം. ഭഗവാനിൽ നിന്ന് നേരിട്ട് പഠിക്കുന്നത് പോലെയാണ് എന്ത്? ഇത്തരത്തിലുള്ള ശുദ്ധ ഭക്തന്മാരുടെ സഹവാസവും അവരിൽ നിന്നായി അറിവ് നേടുന്നതും. അപ്പൊ നമ്മള് ബുദ്ധിമാനായ ആളും അമ്പരന്ന് പോകും. ഏറ്റവും ബുദ്ധിമാനായ ആളും അമ്പരന്ന് പോകും. അല്ലെങ്കിൽ ഇപ്പൊ നമുക്കറിയാം, നമ്മൾ ശുദ്ധ ഭക്തന്മാരുമായിട്ട് ഇടപഴകുമ്പോൾ നമുക്ക് എന്ത് കിട്ടാണ്? സന്തോഷം കിട്ടില്ല. നമ്മൾ എപ്പോഴും ഭക്തന്മാരെ ആരെ കുറിച്ചാ പറയുന്നത്? ഭഗവാനെ കുറിച്ചാ പറയുന്നത്. നമ്മള് 10ാമത്തെ അധ്യായത്തിൽ ഒരു ശ്ലോകം നമ്മൾ പറയുന്നുണ്ട്. എന്താണ് പറയുന്നത്? മച്ചിത്ത ഭക്തത പ്രാണം പ്രാണബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തിച്ച രമന്തിച്ചാന്ന് അല്ലെ. അതായത് ഭഗവാന്റെ ഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കം, അവര് തമ്മിൽ നമ്മൾ തമ്മിൽ സംസാരിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മള് ഭഗവാനെ കുറിച്ച് സംസാരിക്കുന്നവരും നമ്മുടെ ഉള്ളിലൊരു അതീന്ദ്രിയമായ ഒരു ആനന്ദം അനുഭവിക്കാൻ നമുക്ക് സാധിക്കും. 10ാമത്തെ അധ്യായത്തിൽ നമ്മൾ ശ്ലോകം പഠിച്ചിട്ടില്ലേ, കേട്ടിട്ടില്ലേ? അങ്ങനെ കഴിഞ്ഞതിൽ ഓർമ്മയുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റുന്നത് അല്ലെ. അപ്പൊ നമ്മള് എന്ത് ചെയ്യണം? ശുദ്ധ ഭക്തന്മാരോടൊപ്പം നമുക്ക് എന്തുണ്ടാവണം? സഹവാസം ഉണ്ടാവണം. അവരിൽ നിന്ന് ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോ നമുക്ക് കുറെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഭഗവാനിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കും. കർമ്മണ്യ കർമ്മ 20 വരെ എടുത്ത് നിർത്തട്ടെ, ഞാൻ 20 വരെ എത്തിച്ചോട്ടെ. കർമ്മണ്യ കർമ്മ കർമ്മണീച്ച കർമ്മയഃ സാ ബുദ്ധിമാൻ മനുഷ്യേഷു സായുക്ത കൃഷ്ണ കർമ്മകൃത്. കർമ്മത്തിൽ അകർമ്മത്തെയും അകർമ്മത്തിൽ കർമ്മത്തെയും കാണുന്നവൻ അത്രേ മനുഷ്യരിൽ ബുദ്ധിമാൻ. എല്ലാത്തരം കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നാലും അതീന്ദ്രിയ സ്ഥിതിയിലാണ് അയാൾ. അപ്പൊ കർമ്മത്തിൽ അകർമ്മത്തെ കാണാം. നമ്മൾ ചെയ്യുന്ന കർമ്മം അകർമ്മമായി കാണുന്നു. അപ്പൊ അകർമ്മം എന്താണ്? ഭഗവാന് വേണ്ടി ചെയ്യുന്നത്. കർമ്മം എന്ന് പറയുന്നത് ശാസ്ത്രത്തിൽ പറഞ്ഞ പോലെ ചെയ്യണം. അപ്പൊ ശാസ്ത്രത്തിൽ പറഞ്ഞ പോലെ ചെയ്യണം കർമ്മം. അത് ഭഗവാന് വേണ്ടി ചെയ്യുക. അതാണ് കർമ്മത്തിൽ അകർമ്മം. അകർമ്മത്തിൽ കർമ്മത്തെയും കാണാം. ഭഗവാന് വേണ്ടി ചെയ്യുന്നത് എങ്ങനെയായിരിക്കണം? ശാസ്ത്രത്തിൽ പറഞ്ഞ പോലെ ആയിരിക്കണം. അങ്ങനെ ചെയ്യുന്നവരാണ് ആര്? ബുദ്ധിമാന്മാര്. അങ്ങനെയുള്ളവരെ എവിടേക്ക് എത്തും? അതീന്ദ്രിയമായ അവസ്ഥയിലെത്തും. അകർമ്മം എന്നാൽ പ്രതികരണമില്ലാത്ത കർമ്മം എന്നർത്ഥം. അപ്പൊ ഭഗവാന് വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അതിനെന്തില്ല? ലാഭനഷ്ടങ്ങളില്ല. ഒന്നും ഫലങ്ങൾ ആഗ്രഹിക്കാത്ത കർമ്മമാണ് എന്ത്? ഫലങ്ങളില്ലാത്ത കർമ്മം അല്ല. അതായത് എല്ലാതും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് നമ്മൾ അവിടെ എന്തില്ല? ഫലങ്ങളില്ല. അതാണ് അകർമ്മം എന്ന് പറയുന്നത്. യസ്യ സർവേ സമാരംഭ കാമസങ്കൽപ്പ വർജിതഃ ജ്ഞാനാഗ്നിദഗ്ധ കർമാണാം തമാഹു പണ്ഡിതം ബുധഃ. ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കാതെ പ്രയത്നിക്കുന്ന ഒരാളെ ജ്ഞാനി എന്ന് മനസ്സിലാക്കണം. ജ്ഞാനാഗ്നിയിൽ കർമ്മഫലങ്ങളെല്ലാം ഭസ്മീകരിച്ച പ്രവർത്തകനാണ് അദ്ദേഹം എന്ന് ഋഷീശ്വരന്മാർ പറയുന്നു. അപ്പൊ ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കാതെ പ്രയത്നിക്കുന്ന ഒരാളെ നമുക്ക് എന്ത് പറയാം? ജ്ഞാനി എന്ന് പറയാം. ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കാതെ പ്രവർത്തിക്കുന്ന ഒരാളെ ജ്ഞാനി എന്ന് പറയാൻ സാധിക്കും. ജ്ഞാനാഗ്നി കർമ്മഫലങ്ങളെല്ലാം ഭസ്മീകരിച്ച പ്രവർത്തകനാണ് അദ്ദേഹം എന്ന് ഋഷീശ്വരന്മാർ പറയും. അപ്പൊ ജ്ഞാനത്തിലൂടെ എന്ത് ചെയ്യാണ്? കർമ്മത്തിന്റെ ഫലങ്ങളെല്ലാം ഭസ്മീകരിച്ച പ്രവർത്തകനാണ് ആര്? അങ്ങനെയുള്ളവരാണെന്നാണ് അദ്ദേഹം എന്ന് ആര് പറയും? ഋഷീശ്വരന്മാര് പറയുന്നു.
ഭഗവത് ദാസ്യത്തെ കുറിച്ചുള്ള ഈ ജ്ഞാനത്തിന്റെ വികാസം അഗ്നിയുടേത് പോലെയാണ്. ജ്വലിച്ചു കിട്ടിയാൽ കർമ്മ പ്രതികരണങ്ങളെല്ലാം അത് ചാമ്പലാക്കും. നമ്മളപ്പോ ഭഗവാന്റെ ഈ പറഞ്ഞ പോലെ ഭഗവാന്റെ അറിവ്, ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയുമ്പോ, അതായത് നമ്മള് ആ പരമമായിട്ട് സത്യത്തെ കുറിച്ച് മനസ്സിലാക്കി കൃഷ്ണാനുഭവത്തിലേക്ക് വരുമ്പോ എന്താണ് പറഞ്ഞത്, നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതെങ്ങനെയാണ്, അഗ്നിയുടേത് പോലെയാണെന്ന് പറഞ്ഞാൽ അഗ്നിയുടെ പ്രത്യേകത എന്താണ്, എല്ലാത്തിനും എരിച്ചു കളയാനായിട്ട് സാധിക്കും അല്ലെ. അതേപോലെ തന്നെ നമ്മുടെ പാപകർമ്മങ്ങളൊക്കെ അതിനൊക്കെ എരിച്ചു കളയാൻ എന്തുകൊണ്ട് സാധിക്കും, ഈ അഗ്നി കൊണ്ട് സാധിക്കും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഭഗവാന്റെ സേവനത്തിലൂടെ, ഭക്തിയുടെ സേവനത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ പോലും അറിയാതെ നമ്മുടെ കർമ്മ പ്രതികരണങ്ങൾ, പാപഫലങ്ങളൊക്കെ തന്നെത്താൻ അത് ചാമ്പലാക്കി കളയും. അത്രയും പവർഫുൾ ആണ് എന്ത്, ഈ ഭക്തിയുടെ സേവനം അല്ലെങ്കിൽ ഭഗവാന്റെ നാമജപത്തിൽ നമുക്ക് പറയാം. കർമ്മഫലാസംഗം നിത്യതൃപ്തോ നിരാശ്രയഃ കർമ്മണ്യാപി പ്രവൃത്തോപി നൈവ കിഞ്ചിത് കരോതി സഹ. തന്റെ പ്രവൃത്തിയുടെ ഫലങ്ങളിൽ ആസക്തി കൂടാതെ സദാ സംതൃപ്തനായും സ്വതന്ത്രനായിരിക്കുന്ന ഭക്തൻ എല്ലാവിധ കർമ്മങ്ങളിലും ഏർപ്പെട്ടിരിക്കുന്നെങ്കിലും കാമ്യകർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ല. അപ്പൊ സ്വതന്ത്രനായി തന്റെ പ്രവൃത്തിയുടെ ഫലങ്ങളിൽ ആസക്തി കൂടാതെ സദാ സംതൃപ്തനായിട്ടിരിക്കുക, സ്വാതന്ത്ര്യവുമായിട്ടിരിക്കുന്ന ഭക്തൻ എല്ലാ വിധത്തിലുള്ള കർമ്മങ്ങളിൽ ഏർപ്പെടുന്നെങ്കിലും ആ എന്താണ്, അയാളെ കാമ്യകർമ്മങ്ങളൊന്നും അയാൾ ചെയ്യുന്നില്ല. അപ്പൊ താൻ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലങ്ങളിൽ ആസക്തി ഇല്ല ആ വ്യക്തിക്ക്, സദാ സംതൃപ്തനായിരിക്കും ആ വ്യക്തി, സ്വതന്ത്രനുമായിരിക്കും ആ വ്യക്തി. എല്ലാവിധ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നെങ്കിലും കാമ്യകർമ്മങ്ങൾ ചെയ്യില്ല. അപ്പൊ കർമ്മങ്ങൾ കുറെ ചെയ്യുന്നുണ്ടാവും, പക്ഷെ എന്തുണ്ടാവില്ല, ഫലം ആഗ്രഹിച്ചുകൊണ്ട് യാതൊരു കർമ്മവും ചെയ്യുന്നുണ്ടാവില്ല. ഭക്തൻ പരിശുദ്ധ ഭഗവത് പ്രേമത്തോടെ മാത്രം പ്രവർത്തിക്കുന്നത് കൊണ്ട് കർമ്മത്തിന്റെ ഫലങ്ങളിൽ ആസക്തനല്ല. തന്റെ നിലനിൽപ്പ് പോലും അയാൾക്ക് പ്രശ്നമല്ല. അതെല്ലാം കൃഷ്ണൻ അധീനമാണ്. അപ്പൊ ഭക്തൻ പരിശുദ്ധ ഭഗവത് പ്രേമത്തോടെ മാത്രം പ്രവർത്തിക്കുന്നത് കൊണ്ട് കർമ്മത്തിന്റെ ഫലങ്ങളില് ആസക്തനല്ല ഒരിക്കലും ഭക്തൻ. പിന്നെ മാത്രല്ല അയാളുടെ നിലനിൽപ്പ് പോലും അയാൾക്ക് പ്രശ്നമില്ല. അയാൾ എങ്ങനെയാണ്, ഭഗവാൻ അധീനനാണ്. അദ്ദേഹം പോലും ഭഗവാൻ അധീനനായിട്ടാണ് ഇരിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ വൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിതായ് ഗുരു പ്രേമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ ഇട്ടിട്ടില്ലേ നമ്മളെ? ക്വസ്റ്റ്യൻ ആൻസർ ഇട്ടില്ലേ? ഉണ്ടല്ലേ, ഓക്കെ മോളിലുണ്ട്, കണ്ടു ഇട്ടിട്ടുണ്ടായിരുന്നു മാതാജി, ഇന്നലെ ഇട്ടിട്ടുണ്ട്. കണ്ടു മാതാജി. നോക്കിണ്ടായിരുന്നു നമ്മൾ ഇതിലെ ക്വസ്റ്റ്യൻസ്? ഇല്ലല്ലേ, ഒട്ടും നോക്കിയില്ലല്ലോ. നോക്കിയിട്ടില്ല. നോക്കാം. രാജർഷികൾ എന്ന് പറയുന്നത് ആരെയാണ്? ഋഷി തുല്യരായ രാജാക്കന്മാരെ. രാജാവായിരിക്കും ജീവിതം നയിക്കുന്നത്. ഋഷിതുല്യമായ ജീവിതം നയിക്കുന്നവരെ രാജർഷികൾ എന്ന് പറയും. ഭഗവാന്റെ പലവിധത്തിലുള്ള അവതാരങ്ങൾ ഏതൊക്കെയാണ്? പുരുഷാവതാരം, ഗുണാവതാരം, ലീലാവതാരം, ശക്തിയവേശാവതാരം, മന്വന്തരാവതാരം, യുഗാവതാരം. ആറ് അവതാരങ്ങൾ ഏതൊക്കെയാണ്? പുരുഷാവതാരം, ലീലാവതാരം, ഗുണാവതാരം, മന്വന്തരാവതാരം, ശക്തിയാവേശാവതാരം. ഒരെണ്ണം കൂടി ഉണ്ടല്ലോ, ഞാൻ വിട്ടുപോയല്ലോ. ഏതാ വിട്ടത്? ശക്തിയാവേശം, യുഗാവതാരം, ലീലാവതാരം. ഏതാ വിട്ടു പറഞ്ഞ ഞാൻ? ലീലാവതാരം കിട്ടി എല്ലാവർക്കും. അടുത്തത്, എല്ലാ അവതാരങ്ങളുടെയും ഉറവിടം ആരാണ്? ഭഗവാൻ തന്നെ, ഭഗവാൻ ശ്രീകൃഷ്ണൻ. അതുകൊണ്ട് ഭഗവാനെ നമ്മൾ എന്തെന്ന് വിളിക്കും? അവതാരി. ഭഗവാൻ എല്ലാത്തിന്റെ ഉറവിടാണ്, അവതാരങ്ങളുടെ ഉറവിടമാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാനെ നമ്മള് അവതാരി എന്നാണ് പറയുന്നത്. ഭഗവാനെ അവതാരി എന്ന് പറയും. എങ്ങനെയുള്ളവർക്ക് ഭഗവാന്റെ ശാശ്വതമായ ലോകത്തിലെത്താൻ സാധിക്കും? ഭഗവാന്റെ ജനനത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും പിറക്കാതെ ഭഗവാന്റെ ലോകത്തിലേക്ക് പോകുന്നു. ഭഗവാന്റെ ജന്മത്തെ കുറിച്ചും ഭഗവാന്റെ ലീലകളെ കുറിച്ചുമുള്ള അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർക്ക് ഭഗവത് ധാമത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. തേൻകുപ്പിയുടെ ഉപമ വ്യക്തമാക്കുക. എന്താണ് തേൻകുപ്പിയെ കുറിച്ച് പറയുന്നത്? തേൻകുപ്പിയുടെ പുറം നക്കുമ്പോൾ തേനിന്റെ ടേസ്റ്റ് വരുന്നില്ല, പക്ഷെ അതേപോലെ
ഗീതയുടെ ഭൗതികമായ പാണ്ഡിത്യം കൊണ്ട് നമുക്കൊന്നും ഗ്രഹിക്കാൻ സാധ്യമല്ല. ഗ്രഹിക്കാൻ സാധിക്കില്ല അല്ലെ? തേൻ കുപ്പി നമുക്കറിയാം, തേനിന്റെ കുപ്പി നന്നാക്കി കഴിഞ്ഞാൽ നമുക്ക് ആ തേനിന്റെ മധുരം അറിയില്ല നമുക്ക്. പക്ഷെ അതേപോലെ തന്നെയാണ് ഭഗവത്ഗീത. ഭൗതികമായ രീതിയിൽ നമ്മൾ അതിനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ഭക്തിയോടെ മാത്രമേ ഇതിനെ സമീപിക്കാൻ സാധിക്കില്ല. പാഷണ്ഡികൾ ആരാണ്? ദേവന്മാരെയും സർവേശ്വരനെയും ഒരുപോലെ കാണുന്നവർ. ഭഗവാനെയും ദേവന്മാരെയും ഒരുപോലെ കാണുന്നവരാരാണ്? പാഷണ്ഡികളാണ്. കൃഷ്ണാവബോധത്തെ ആശ്രയിക്കുന്ന രണ്ടു തരക്കാർ എങ്ങനെയുള്ളവരാണ്? ഒന്നാമത്തെ കൂട്ടര് ഭൗതിക മാലിന്യം നിറഞ്ഞ നമ്മളെ പോലുള്ളവര്, ഭക്താത്മാക്കള്, ഭൗതിക മാലിന്യം നിറഞ്ഞവര്. അവരെന്താണ് നമ്മൾ പറഞ്ഞത്? രണ്ടു കൂട്ടർ, ഒന്ന് ഭൗതിക മാലിന്യം നിറഞ്ഞവരും ഒന്ന് ശുദ്ധാത്മാക്കളും. രണ്ടു കൂട്ടര്, ഒന്ന് ഭക്താത്മാക്കൾ, ഒന്ന് മുക്താത്മാക്കള്, ശുദ്ധാത്മാക്കൾ എന്ന് പറയാം. രണ്ടു കൂട്ടര്. അപ്പൊ ഒന്നാമത്തത് ഭക്താത്മാക്കൾ എങ്ങനെയാണ്? ഭക്താത്മാക്കൾ നമ്മൾ പറഞ്ഞു ക്രമം നമ്മൾ എന്ത് ചെയ്യണം? ഒരു ഗുരു പറയുന്നതനുസരിച്ച് അല്ലെങ്കിൽ ഒരു ആചാര്യം പറയുന്നതനുസരിച്ച് എന്ത് പ്രാക്ടീസ് ചെയ്യും? കൃഷ്ണാവബോധം പ്രാക്ടീസ് ചെയ്ത് നമ്മള് ആ ഉന്നതിയിലേക്ക് എത്തുന്നത്. അതായത് നമ്മള് ഭഗവത്ഗീത ക്ലാസ് കേൾക്കുന്നു, ഭാഗവതം കേൾക്കുന്നു, നാമം ജപിക്കുന്നു. അങ്ങനെ ഒരു സാധനയിലൂടെ നമ്മൾ ക്രമമായിട്ട് പടിപടിയായിട്ട് ഉയർന്നു വരുന്നതാണ് ഒന്നാമത്തെ പറഞ്ഞത്. ഒന്നാമത്തെ പറഞ്ഞത് ഒന്നാമത്തെ എന്താ മാതാജി എഴുതുക? ഒന്നാമത്തത് ഒന്നില്ലെങ്കിൽ എന്താണ്? ഭക്താത്മാക്കളെ കുറിച്ചല്ലേ പറഞ്ഞവിടെ? ഭൗതിക മാലിന്യം നിറഞ്ഞവര് ഭക്താത്മാക്കൾ, ഭൗതിക ലോകത്തിലുള്ളവര്. രണ്ടാമത്തെ മുക്താത്മാക്കള് അല്ലെങ്കിൽ ശുദ്ധ ഭക്തന്മാര്, പരിശുദ്ധ ഭക്തന്മാർ അല്ലെങ്കിൽ മുക്താത്മാക്കള്. അവരെങ്ങനെയാണ്? അവർ ഓൾറെഡി മുക്താത്മാക്കളാണ്. നമ്മൾ ഈ പറഞ്ഞ സ്റ്റേജ് കഴിഞ്ഞവരാണ് അവര്, സാധനയുടെ കഴിഞ്ഞിട്ട് വന്നിരിക്കുന്നവരാണ് അവര്. അപ്പൊ അവര് ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് എന്താണ്? മറ്റുള്ളവർക്ക് കൂടി പ്രയോജനപ്പെടുന്നതായിരിക്കും അവര് ചെയ്യുന്നത്. ഒരു ശുദ്ധാത്മാവിന്റെ സാന്നിധ്യം കൊണ്ട് നമുക്കും എന്ത് സാധിക്കും? നമ്മളും ഭക്തരാകാൻ സാധിക്കും. അങ്ങനെ. അപ്പൊ രണ്ടാമത്തെ കൂട്ടര്. അപ്പൊ മനസ്സിലായോ ഞാൻ ഈ പറഞ്ഞത് രണ്ടും? ബദ്ധാത്മാക്കളും മുക്താത്മാക്കളും. 12 മഹാജനങ്ങൾ ആരൊക്കെയാണ്? ശിവൻ, നാരദൻ, മനു, കുമാരന്മാർ, പ്രഹ്ലാദൻ, സുഖദേവ, ഗോപവാഹു, യമൻ, കുമാരന്മാർ, ചക്രവർത്തി. ഞാൻ പറയണം അത് രണ്ടാമത് കേട്ടോ? 16. അടുത്തത് ഏതാണ്? കർമ്മം, അകർമ്മം, വികർമ്മം എന്താണെന്ന് വ്യക്തമാക്കുക. കർമ്മം എന്ന് പറഞ്ഞാല് ചെയ്യുന്ന പ്രവൃത്തിയാണ് കർമ്മം. അകർമ്മം എന്ന് വെച്ചാൽ ശാസ്ത്രവിധി നിശ്ചിതമായിട്ട് ചെയ്താൽ അത് വികർമ്മം. മാതാജി ഒന്നും കൂടി പറഞ്ഞു തരുമോ? കർമ്മം എന്ന് പറഞ്ഞാല് ശാസ്ത്രവിധി പ്രകാരം ചെയ്യുന്നത് കർമ്മം. വേദവിധി പ്രകാരം കർമ്മം അല്ലെ? വേദവിധി പ്രകാരം ചെയ്യുന്നതാണ് കർമ്മം അല്ലെ? കർമ്മം. ഭഗവാന് വേണ്ടി ചെയ്യുന്നത് അകർമ്മം. ഭഗവാന് വേണ്ടി ചെയ്യുന്നത് അകർമ്മം. ശാസ്ത്രത്തിന് വിരുദ്ധമായിട്ട് ചെയ്യുന്നത് വികർമ്മം. അതുവരെ നമ്മൾ എടുത്തിട്ടുള്ളൂ, ബാക്കി എടുത്തിട്ടില്ലല്ലോ.